ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഇന്നലെ കൃഷ്ണ. ഹരേ നമുക്ക് കൃഷ്ണ. ക്ലാസ് ഇല്ലായിരുന്നാ? ഇല്ല ക്ലാസ് ഇല്ലായിരുന്നു. ആണോ? ആ ഇന്നലത്തെ പക്ഷെ നമുക്ക് ഇതിനകത്തുണ്ടായിരുന്നോ മറ്റേ എന്തു പറയുന്നേ, വീഡിയോ ഇട്ടിട്ടുണ്ടോ? കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കാണാൻ സാധിക്കത്തില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സുപദാന്തികം വന്ദേകം ശ്രീഗുരോ ശ്രീയുധപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീരാധാകോവിന്ദന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മള് മൂന്നാമത്തെ സെക്ഷനാണ് അല്ലേ? അപ്പൊ രണ്ടാമത്തെ അധ്യായത്തില് നമ്മൾ എന്തൊക്കെയാ പഠിച്ചത്? അപ്പൊ രണ്ടാമത്തെ അധ്യായമാണ് അതിന് ഗീതാ വിഷയ സംഗ്രഹം എന്നാണ് പറയുന്നത് അല്ലെ. അത് എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഗീതയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും, അതായത് 3 ഭാഗങ്ങളായിട്ടാണ് ഗീത തിരിച്ചിട്ടുള്ളത് അല്ലെ. ആദ്യത്തെ 6 അധ്യായം എന്ന് പറയുന്നത് ഏത് യോഗാണ്? കർമ്മയോഗാണ്. രണ്ടാമത്തെ 6 എന്ന് പറയുന്നത് 7ാമത്തെ ചാപ്റ്റർ മുതൽ 2ാമത്തെ ചാപ്റ്റർ വരെ ഭക്തിയോഗം. അത് കഴിഞ്ഞിട്ട് അടുത്ത 6 അധ്യായങ്ങള്, അതായത് 13ാമത്തെ തൊട്ട് 18ാമത്തെ അധ്യായം വരെ ജ്ഞാനയോഗമാണ്. അപ്പൊ നമ്മള് ഇതിന്റെ ഒരു ഗ്ലിംസ് നമ്മൾ കൊടുക്കുന്ന മാതിരിയാണ് ഈ ഭഗവത്ഗീതയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി അടുത്ത അധ്യായങ്ങൾ പറയാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു ചുരുക്കമായിട്ടാണ് ഈ അധ്യായം ഉള്ളത്. അപ്പൊ ഇതിലെല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. ജ്ഞാനയോഗമുണ്ട്, കർമ്മയോഗമുണ്ട്, ഭക്തിയോഗമുണ്ട്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ഗീതാവിഷയ സംഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമ്മൾക്ക് 45ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 3 പ്രകൃതി ഗുണങ്ങളുണ്ട്. ഏതൊക്കെയാണ് 3 പ്രകൃതി ഗുണങ്ങള്? സത്വഗുണം, രജോഗുണം, തമോ ഗുണം അല്ലെ. അപ്പൊ ഈ 3 ഗുണങ്ങളെ മേലെ പോയാൽ, എന്നിട്ട് ആ ഒരു അവസ്ഥയ്ക്ക് നമ്മൾ പറയാം വിശുദ്ധ സത്വഗുണം അല്ലെങ്കിൽ ശുദ്ധ സത്വഗുണം എന്ന് പറയും. വിശുദ്ധ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിയാലാണ് ഭഗവാനെ പൂർണ്ണമായിട്ട് പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞത് എന്താണ്? ഈ 3 ഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ട് ഏത് ലെവലിലേക്ക് എത്തണം? ഭഗവാനെ നേരിട്ട് കാണാൻ. നമ്മൾ കണ്ണടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇരുട്ടാണ് ഇപ്പൊ കാണുന്നത് അല്ലെ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കണ്ണടച്ചാൽ ഭഗവാനെ കാണാൻ നമ്മുടെ ഉള്ളിലുള്ള അന്തര്യാമിയായിട്ടുള്ള ആ ഒരു ഭഗവാനെ കാണുന്ന ലെവലിലേക്ക് നമ്മൾ എത്തണം എന്നുള്ളതാണ്. അപ്പൊ അതിനെന്ത് ചെയ്യണം? ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും മുക്തനായിരിക്കണം എന്നാണ് പറഞ്ഞത് അല്ലെ. ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ നമ്മൾ ഈ ശരീരമല്ല, ആത്മാവാണ്. ആ ആത്മാവിലാണ് മനസ്സുറപ്പിക്കേണ്ടത്. അപ്പൊ അവിടെ ദ്വന്ദ്ങ്ങളില്ല. സുഖം വന്നാലും ദുഃഖം വന്നു കഴിഞ്ഞാലും അത് ബാധിക്കുന്നത് എന്തിനെയാണ്? ശരീരത്തിനെയാണ്. ആ ശരീരമല്ല നമ്മൾ ആത്മാവാണെന്നുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരുമ്പോ ഈ ശരീരത്തിനെ ബാധിക്കുന്നതൊന്നും അത്ര വലിയ കാര്യമായിട്ട് നമുക്ക് തോന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ മുക്തനായിട്ട് എന്ത് ചെയ്യണം? ആത്മാവിൽ മനസ്സുറപ്പിക്കാനാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ എന്താണ്? അപ്പൊ ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് ലെവലിലാണ്? ഭൗതിക ആത്മീയ തലത്തിലേക്ക് നമ്മൾ ഉയരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മീയ തലം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ അതേ ഗുണങ്ങൾ നമുക്ക് ഉണ്ടാവുക.
അതായത് ഈ 3 ഗുണങ്ങൾക്ക് മേലെ ഭഗവാൻ ഗുണാതീതനാണ്, നമ്മൾ മുമ്പേ പഠിച്ചു, അതീന്ദ്രിയനാണ് അല്ലെ. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പൊ അതിന് എന്ത് വേണമെന്നാണ് പറഞ്ഞത്? അതതോ ബ്രഹ്മ ജിജ്ഞാസ. എപ്പൊ നമ്മൾ നമ്മളെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങുന്നു, അതായത് നമ്മൾക്ക് ഞാൻ ഏത് കോഴ്സ് പഠിക്കണം, ഏത് ലെവലിൽ പഠിച്ചു കഴിഞ്ഞാൽ എന്റെ കരിയർ ഡെവലപ്പ് ആവാം എന്നുള്ളതല്ല. എന്താണ് നമ്മൾക്ക് വേണ്ടത്? എന്താണ് നമ്മൾ ഇവിടെ വരാനുള്ള കാരണം? എന്തുകൊണ്ടാണ് നമ്മൾ ദുഃഖങ്ങൾ അനുഭവിക്കുന്നത്? ഈ 84 ലക്ഷം ജീവിവർഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. അതിൽ തന്നെ 4,32,000 ടൈപ്പ്, ഇത് കലിയുഗത്തിന്റെ ഇതല്ല പറയുന്നത്, 4 ലക്ഷത്തോളം മനുഷ്യവർഗങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ മനുഷ്യവർഗത്തിൽ തന്നെ പല തരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വർണ്ണാശ്രമ ധർമ്മത്തിൽ ബ്രാഹ്മണരുണ്ട്, ക്ഷത്രിയരുണ്ട്, വൈശ്യരുണ്ട് എന്നൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ പല തരത്തിലുള്ളത്? എന്തുകൊണ്ടാണ് എല്ലാവരും ഒരേപോലെ സുഖമോ ദുഃഖങ്ങളോ അനുഭവിക്കാത്തത്? പലരുടെയും സാമ്പത്തിക സ്ഥിതി ആവട്ടെ, സൗന്ദര്യമാവട്ടെ, ദേഹത്തിന്റെ അവസ്ഥയാവട്ടെ, എല്ലാം എന്തുകൊണ്ട് വ്യത്യസ്തമായിരിക്കുന്നു? എന്താണ് നമ്മുടെ ഈ ജന്മത്തിന്റെ ഒരു ഉദ്ദേശം? ഇങ്ങനത്തെ ചോദ്യങ്ങൾ, ഞാൻ ആരാണ്, എവിടെ നിന്ന് വന്നു എന്നുള്ള ഈ ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയാൻ തുടങ്ങുന്നത്. ആ ആഗ്രഹത്തിനെയാണ് അതതോ ബ്രഹ്മ ജിജ്ഞാസ എന്ന് പറയുന്നത്. അപ്പൊ എന്ത് വേണം? എല്ലാ ദ്വന്ദ്ങ്ങളെയും. അപ്പൊ അങ്ങനത്തെ ഒരാള് അങ്ങനെ അന്വേഷിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ എന്ന് മനസ്സിലാക്കുന്നത്, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുന്നത്, ഭഗവാന്റെ സൃഷ്ടികളാണ് നമ്മളെന്ന് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ സുഖവും ദുഃഖവും മാറി മാറി വരും, അത് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ സഹിക്കാൻ പഠിക്കും എന്നുള്ളതാണ്. എന്തായാലും നമ്മൾക്കത് മാറ്റാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സഹിച്ച് തന്നെ ആവണം അല്ലേ. അപ്പൊ അതിന് ഒരു ചൂട് വല്ലാണ്ട് വരുമ്പോഴോ, തണുപ്പ് വല്ലാതെ വരുമ്പോഴോ, നമ്മൾക്ക് ഒരുപാട് ദുഃഖങ്ങൾ വരുമ്പോഴോ, ഒരുപാട് സുഖങ്ങൾ വരുമ്പോഴോ, നമ്മളെ അതിനെയെല്ലാം ഒരേപോലെ കാണാനായിട്ട് പഠിക്കും എന്നുള്ളതാണ്. ആ ഒരു ലെവലിൽ നമ്മൾ എത്തുമ്പോൾ എന്നുള്ളതാണ് പറയുന്നത്. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ കരുണയെ മാത്രം, അതായത് എല്ലാം ഭഗവാനിൽ നിന്ന് നമ്മളെല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. ഭഗവാന്റെ ആ അനുഗ്രഹം ഇല്ലാണ്ട് ഒരു ചെറുവിരൽ പോലും നമ്മൾക്ക് അനക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു ബോധം നമ്മൾക്ക് വരുമ്പോ, എല്ലാം ഭഗവാനെ ആശ്രയിച്ചിട്ടാണ് അല്ലെ. ഭഗവാൻ വിചാരിച്ച മാതിരിയാണ്, നമ്മൾ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല, ഭഗവാൻ വിചാരിച്ച മാതിരിയാണ് കാര്യം നടക്കുള്ളൂ, എല്ലാം ഭഗവാന്റെ പ്ലാൻ ആണ് എന്നുള്ള ഒരു അറിവ് നമ്മൾ വരുന്നതാണ് ഈ അതീന്ദ്രിയ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോവാട്ടോ. യാവനാത്ത ഉദപാനി സർവത സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതക. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയ ഒരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഒരു ചെറിയ കുളം, ആ കുളത്തിന് എന്തുകൊണ്ട് എല്ലാം നമ്മൾക്ക് ദാഹത്തിനുള്ള വെള്ളം ലഭിക്കും അല്ലെ. അതുപോലെ തന്നെ ചെടികൾ നനയ്ക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതായത് ഒരു കുറച്ചുള്ള ഒരു ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിൽ, അപ്പൊ ഒരു വലിയ ജലാശയം കൊണ്ട്, ഒരു തടാകം കൊണ്ട് സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്തുകൊണ്ട് സാധിക്കാനായിട്ട് പറ്റും? നമ്മൾക്ക് ഒരു കൊച്ചു കുളം കൊണ്ട് സാധിക്കും. അത് ചെറിയ രീതിയിലാണെന്ന് മാത്രം അല്ലെ, എല്ലാ കാര്യങ്ങളും നമുക്ക് സാധിക്കും. അപ്പൊ അതുപോലെയാണ് നമ്മൾ വേദങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു അല്ലെ. യജുർവേദത്തിനെ 4 പകുത്തു ആര്? വ്യാസദേവൻ. എന്തൊക്കെയായിട്ടാണ്? ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അപ്പൊ അതൊക്കെ അത്രയും വലിയ പുസ്തകങ്ങളാണ്. നമ്മൾക്കൊരു 100 കൊല്ലം കൊണ്ടൊന്നും പഠിച്ച് മുഴുവനാക്കാൻ സാധിക്കാവുന്ന അതല്ല ഈ വേദങ്ങൾ എന്ന് പറയുന്നത്. അതും നല്ല സംസ്കൃത പാണ്ഡിത്യവും വേണം അത് പഠിച്ച് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ആ വേദങ്ങളിലെല്ലാം എന്തൊക്കെയാണോ പറഞ്ഞിട്ടുള്ളത് ആ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് നേടാം? അതിലെന്താണ് സാരം എന്ന് അറിയുന്നത് കൊണ്ട്. ഉൾപ്പൊരുൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ മുഖ്യമായിട്ടുള്ള വിഷയം എന്താണ് എന്നുള്ളത് അറിഞ്ഞാൽ മതി. അത് ഭഗവത്ഗീതയിലുണ്ട്. അത് ഭഗവത്ഗീത പഠിച്ചാൽ മതി. ഈ വേദങ്ങൾ മുഴുവൻ എല്ലാം നിരന്നിരുന്ന് ഇത്രയും ബുക്കുകൾ നമ്മൾ പഠിക്കുന്നതിന് പകരം ഭഗവത്ഗീത മുഴുവൻ പഠിച്ചുകൊണ്ട് അതിലെ നിർദ്ദേശങ്ങൾ എന്താണ് ഭഗവാൻ തരുന്നത് എന്നുള്ളത് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ലഭിക്കും? ആ വേദങ്ങൾ കൊണ്ട് മുഴുവൻ പഠിച്ചതിന്റെ ഫലം നമ്മൾക്ക് കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുകയാണ്. ഭഗവത് നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നതാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പൊ ഇനി എന്താണ് നമ്മൾ ഈ ഉൾപ്പൊരുൾ എന്ന് നേരത്തെ പറഞ്ഞില്ലേ, അതെന്താണ് എന്ന് പറയുകയാണ് ഇവിടെ. എന്താണ്? അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ജന്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള ആ അറിവ്. അപ്പൊ അതെന്താണ്? കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുക. ഭഗവാൻ ആരാണ്, ഭഗവാനും നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നറിയുന്നതാണ്. അതിനെയാണ്
സംബന്ധ എന്ന് പറയുക കേട്ടോ. ആ ഒരു ബന്ധം നമ്മൾ ഭഗവാനും നമ്മൾ തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് അറിയാന്ന് പറഞ്ഞില്ലേ, അതിനെയാണ് സംബന്ധ എന്ന് പറയുന്നത്. എന്താണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം? എന്താണ്? ഭഗവാനാണ് നമ്മളെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. സൃഷ്ടിക്കുന്ന ആളാ അപ്പൊ ഭഗവാനാണ്. ഭഗവാന്റെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ജീവാത്മാവാണ് അല്ലെ, ഈ ശരീരമല്ല. അപ്പൊ ആ ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉൾക്കൊണ്ടിട്ടുണ്ട്. ഏതോ ചെറിയ തോതില്, ഗുണത്തില്, ക്വാണ്ടിറ്റിയിലല്ല. ആ ഒരു സമുദ്രജലത്തിന്റെ ഒരു തുള്ളി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് ആ സമുദ്രത്തിലെ ഫുൾ സമുദ്രത്തിന്റെ ആ ഗുണങ്ങളെല്ലാം അതിനുണ്ടാവും. ആ ഉപ്പുരസം ഉണ്ടാവും, അതിൽ എന്തൊക്കെ കെമിക്കൽസ് ഉള്ളത്, ഔഷധ ഗുണങ്ങളാണുള്ളത്, അതൊക്കെ അതിലുണ്ടാവും അല്ലെ. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, ഭഗവാൻ സൃഷ്ടിച്ച നമ്മുടെ ജീവാത്മാവ് ഭഗവാന്റെ അതേ ഗുണങ്ങളാണ് കാണിക്കുന്നത് ചെറിയ തോതില്. എന്ന് വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ജീവാത്മാവ് ഭഗവാനാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അതാണ് സംബന്ധ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ യഥാർത്ഥ ആ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ സേവകനാണ്. അപ്പൊ നമ്മളുടെ ഡ്യൂട്ടി എന്താണ്? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് ആ യഥാർത്ഥ അറിവ് എന്ന് പറയുന്നത്. ഭഗവൻ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. അപ്പൊ എന്താണ് ഉത്തമനായ വേദാന്തി? അപ്പൊ വേദങ്ങളെ കുറിച്ച് അറിഞ്ഞ ഒരാൾ എന്താ ചെയ്യുക? ഭഗവൻ നാമം ജപിക്കും, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കും അല്ലെ, അതില് ആനന്ദം കൊള്ളും. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പൊ എന്താണ് ഈ ഭഗവാനെ നേടാൻ നമ്മൾക്ക് ചെയ്യേണ്ടത്? ഭഗവാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാന്റെ സേവകനാണ്, ഭഗവാന്റെ അടുത്ത് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ഭക്തി സേവനങ്ങൾ ചെയ്യണം, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം അല്ലെ. അതാണ് അഭിധേയ എന്ന് പറയുന്നത്. എന്താണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്? അപ്പൊ നമ്മൾ ആദ്യം ഭഗവാനെ നമ്മളുടെ ബന്ധം മനസ്സിലാക്കി, അത് സംബന്ധ, അതിന് ഭഗവാന്റെ അടുത്ത് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അതാണ് ഭക്തി സേവനങ്ങൾ, അതാണ് അഭിധേയ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്, അതുകൊണ്ട് നമ്മൾക്ക് എന്താ ലഭിക്കുന്നത്? എന്താ ലഭിക്കുക? ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരം. ആത്മസാക്ഷാത്കാരം. അത് ഭഗവാനെ ലഭിക്കും അല്ലെ. ഭഗവത്ധാമത്തിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അതാണ് പ്രയോജന. കൃഷ്ണപ്രേമം ലഭിക്കും. അതാണ് ഭഗവാൻ നമ്മൾക്ക് ഭഗവാൻ ഇഷ്ടം വരുന്നതിനേക്കാൾ കൂടുതൽ ഭഗവാൻ നമ്മൾ ഇഷ്ടപ്പെടണം അല്ലെ. അപ്പോഴല്ലേ ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ അമ്പലത്തിൽ പോകുമ്പോ നമ്മൾ തിക്കി തിരക്കി, ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അറിയാമല്ലേ എന്തോ ഒരു തിരക്കായിരിക്കും. ആ നടയിലെത്തുമ്പോ അതുവരെ ക്യൂ ആയിട്ടാണ് പോവുക. അത് കഴിഞ്ഞാൽ ഉള്ളിലത്തെ നടയുടെ അവിടെ എത്തുമ്പോ ആ ക്യൂ എല്ലാം കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് പോകുന്ന ഒരു സമയം ഉണ്ടല്ലോ, എങ്ങനെ നമ്മൾ ഏറ്റവും മുമ്പിൽ എത്താം എന്നുള്ള ഒരു ശ്രമമാണ് അവിടെ നടക്കുക അല്ലേ. അപ്പോ അങ്ങനെ പോവും. ആ ഒരു ശ്രമമല്ല, നമ്മള് എത്ര തിക്കി തിരക്കി ഭഗവാനെ ആദ്യം കാണുന്നു എന്നുള്ളതിൽ അർത്ഥമില്ല. ഭഗവാൻ നമ്മളെ കാണുന്നുണ്ടോ? അപ്പൊ ഭഗവാൻ നമ്മളെ കാണുന്നത് എങ്ങനെയാണ്? ആ ഭാവം ഭഗവാനോടുള്ള ആ ബന്ധം നമ്മൾ സ്ഥാപിക്കണം അല്ലേ. അപ്പൊ അതാണ് കൃഷ്ണപ്രേമം എന്ന് പറയുന്നത്. അപ്പൊ അതന്നെയാണ് പ്രയോജന എന്ന് പറയുന്നത്. അപ്പൊ സംബന്ധ, അഭിധേയ, പ്രയോജന, ഈ 3 കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. കർമ്മണ്യേവാധികാരസ്തേ മാം ഫലേഷു കദാചന മാം കർമ്മ ഫലഹേതുർഭൂർ മാം തേ സങ്കോസ്ത്വകർമ്മണി. സ്വന്തം നിയതകർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതണ്ട. കർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയുമരുത്. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ നമ്മളോട് പറയുന്നത്? ഈ ശ്ലോകം ഒരുമാതിരി എല്ലാവർക്കും അറിയാവും അല്ലേ. ആ മഹാഭാരത സീരിയൽ കണ്ട ആൾക്കാർക്കൊക്കെ സ്വയം നിയതകർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളുടെ എന്താണ്, നമ്മൾ ഭഗവാന്റെ സേവകനാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ, യഥാർത്ഥ പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭക്തി സേവനങ്ങൾ ചെയ്യണം, അതായത് എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുക. അപ്പൊ അതിന്റെ ഫലം തരുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മൾക്ക് കർമ്മം ചെയ്യാനാണ്, ഫലം തരുന്നത് ഭഗവാനാണ്. അപ്പൊ നമ്മളുടെ മനസ്സ് എപ്പോഴും ഓരോ കർമ്മം ചെയ്യുമ്പോഴും അത് എനിക്ക് കിട്ടണം, ഞാൻ ഫസ്റ്റ് റാങ്ക് വാങ്ങണം, അല്ലാതെ എനിക്ക് ആ ജോലി എന്തായാലും കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിലല്ല അത് ചെയ്യേണ്ടത്. അതെങ്ങനെ ചെയ്യണം? ഭഗവാൻ നമ്മൾക്ക് നമ്മളുടെ കഴിവനുസരിച്ച് മാക്സിമം നമ്മൾ ശ്രമിക്കുക. അതിന്റെ ഫലം നല്ലതാണെങ്കിൽ അത് നമ്മൾക്ക് യോഗ്യതയുണ്ട് അത് കിട്ടാൻ എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അതല്ലാന്ന് വെച്ചാലോ, നമ്മൾ ഏതെങ്കിലും കാര്യം കൂടെ നമുക്കത് യോഗ്യത ഉണ്ടാവില്ല, അല്ലെങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾക്ക് നല്ലതിനായിരിക്കില്ല. നമ്മൾക്കറിയില്ല അല്ലെ, നമ്മുടെ ഫ്യൂച്ചർ എന്താ നമ്മൾക്ക് അറിയോ? ഇല്ല. അപ്പൊ അടുത്ത നിമിഷം പോലും എന്താ സംഭവിക്കണേ നമ്മൾക്ക് അറിയില്ല. അപ്പോ അത് ഭഗവാൻ അറിയാം. അപ്പൊ ഭഗവാൻ നമ്മൾക്ക് നല്ലതിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഭഗവാൻ നമ്മൾക്ക് തരുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഏതെങ്കിലും കാര്യം നമ്മൾ വളരെ ആഗ്രഹിച്ചിട്ട് നടക്കില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അത് നമ്മൾക്ക് യോജിച്ചതല്ല, നമ്മൾക്ക് നല്ലതിനുള്ളതല്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾക്കത് മനസ്സിലാക്കാൻ പറ്റണം. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് നമ്മളുടെ കർമ്മം ചെയ്യാനാണ് അധികാരം, അതിന്റെ ഫലം ആരാണ് തരുന്നത്? ഭഗവാനാണ്. അത് ഭഗവാന് സമർപ്പിക്കുക.
അപ്പൊ കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുള്ളതാകുന്ന ഫലങ്ങളുടെ ഹേതു താന്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും അത്രയും പരിശ്രമിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ തോറ്റുപോയി നിൽക്കുമോ ഏതെങ്കിലും കാര്യത്തില്, നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ 100% കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഫലം തരുന്നത് ഭഗവാനല്ലേ. അപ്പൊ അതുകൊണ്ട് തോറ്റതിന് കാരണം ഞാനാണ് എന്നുള്ള സങ്കടപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ 100% നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പൊ സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും വരുത്. അതുപോലെ തന്നെ പറയുന്നത് കർമ്മം ചെയ്യാതിരിക്കരുത്. നമ്മൾക്ക് ഭഗവാൻ ഓരോ കർമ്മങ്ങൾ തന്നിട്ടുണ്ട്, ഭൗതികമായിട്ടും ആത്മികമായിട്ടും. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം അല്ലെ. നമ്മുടെ ശരീരം നിലനിർത്തണമെങ്കിൽ എന്ത് വേണം? ഭക്ഷണം വേണം. അതിനാൽ ജോലി നമ്മൾ ചെയ്യണം അല്ലേ. അപ്പോ അത് കാരണം കൊണ്ട് എന്ത് ചെയ്യണം? സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കരുത്. അത് അർജുനനോട് പറയാണ്. അർജുനൻ എന്താ പറഞ്ഞത്? യുദ്ധം ചെയ്യണ്ട എന്നുള്ള ഒരു മനോഭാവമായിരുന്നു അല്ലെ. അതിന് ഭഗവാൻ പറയാണ് സ്വകർമ്മം എന്തായാലും അനുഷ്ഠിക്കണം. 3 വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. വിധിക്കപ്പെട്ട കർമ്മം, സ്വേച്ഛാനുസൃതമായ കർമ്മം, കർമ്മത്തിൽ നിന്ന് ഒഴിയൽ. തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലാകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ കർത്തവ്യമാണ്. ഒരു ടീച്ചർ ആണെന്നുണ്ടെങ്കിൽ എന്താണ്? ആ കുട്ടികളെ പഠിപ്പിച്ച് നല്ല ലെവൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഭഗവാൻ നമ്മൾക്ക് തന്ന ഡ്യൂട്ടി എന്നുള്ള ലെവൽ. അത് ചെയ്യണം. എനിക്ക് പേര് കിട്ടണം, ഞാൻ ഏറ്റവും നല്ല പൊസിഷനിൽ എത്തണം എന്നുള്ള ലെവലിലായിരിക്കരുത്. അതാണ് പറയുന്നത്. അപ്പൊ എന്താണ്? അതുകൊണ്ടാണ് പറയുന്നത് എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യൂ. അപ്പൊ എന്താണ്? സ്വകർത്തവ്യമായിട്ട് അത് എനിക്ക് ഭഗവാൻ തന്നിട്ടുള്ള ഒരു കർത്തവ്യമാണ്, അത് ഞാൻ ചെയ്യുന്നു എന്നുള്ള ലെവലിൽ വേണം ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ. അതുകൊണ്ട് അപ്പൊ ഫലാകാംക്ഷ ഉണ്ടാവില്ല അല്ലെ. നമുക്കൊരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇനി ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധനഹേതുവായി തീരുന്നത് കൊണ്ട് മംഗളകരങ്ങളല്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കർമ്മം നമ്മൾക്കൊരു റിസൾട്ട് പ്രതീക്ഷിച്ച് ചെയ്തു നിൽക്കൂ. ഒരു നല്ല കാര്യമാണ്, നമ്മൾ മറ്റുള്ളവർക്ക് നല്ല കാര്യം ചെയ്യുന്നു എന്ന് തന്നെ വിചാരിച്ചോളൂ. ആക്ച്വലി ഒരാൾക്ക് പണമില്ല, ഒരു വൃദ്ധരായിട്ടുള്ള ആൾക്കാരാണ്, അവർക്ക് ഒരു മാസത്തെ ചെലവിനുള്ള പൈസ നമ്മൾ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് എന്ന് വെച്ചോളൂ. അത് പരോപകാര പ്രവൃത്തിയാണ് അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അത് ഭഗവാന് സമർപ്പിക്കാതെ നമ്മൾ ഞാൻ ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തിയാണ് എന്ന് വിചാരിച്ച് ചെയ്തു കഴിഞ്ഞാൽ അതിലെ പുണ്യം നമ്മൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് നല്ല രീതിയിലല്ല വന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ പാപഫലങ്ങളും നമ്മൾ അനുഭവിക്കണം. അപ്പൊ എല്ലാ കർമ്മങ്ങൾക്കും ഒന്നിലോ ഒരു പുണ്യഫലം ഉണ്ട്, അല്ലെങ്കിൽ ഒരു പാപഫലം ഉണ്ട്, ഒരു ചീത്ത ഫലം ഉണ്ട്, അല്ലെങ്കിൽ നല്ല ഫലം ഉണ്ട്. അത് നമ്മൾ അനുഭവിക്കണം. അത് അനുഭവിക്കാനായിട്ട് വീണ്ടും ഒരു ജന്മം നമ്മൾ എടുക്കേണ്ടി വരും. അതാണ് ഇവിടെ. അപ്പൊ എന്ത് ചെയ്യണം? ഫലം ഉദ്ദേശിച്ച് ഒന്നും ചെയ്യാൻ പാടില്ല. ഫലം ഉദ്ദേശിച്ച് ചെയ്താൽ എന്താ ഉണ്ടാവുക? അതിനൊരു പ്രതികരണം ഉണ്ടാവും, നല്ലതോ ചീത്തയോ. അപ്പൊ അത് അനുഭവിക്കണം. അത് അനുഭവിക്കാതെ നമ്മൾക്ക് സാധ്യമല്ല. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തിപൂർവ്വം നിർവഹിക്കപ്പെട്ടാൽ അത് ഒരാളെ മുക്തിമാർഗത്തിലേക്ക് എത്തിക്കുന്നു. എന്നാൽ അത് ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് നമ്മൾക്ക് വേണ്ടിയിട്ടല്ല, അത് ഭഗവാന് വേണ്ടിയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യേണ്ട ഡ്യൂട്ടിയാണ്, എനിക്ക് അതിന്റെ ഫലങ്ങളിൽ ഇച്ഛയില്ല, അത് നല്ലത് നടന്നാലും ചീത്ത നടന്നാലും ഓക്കെ ആണ് എന്നുള്ള മനോഭാവത്തോട് കൂടിയിട്ട് നമ്മളൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ എന്തുണ്ടാവും? നമ്മൾക്ക് ഈ കർമ്മഫലങ്ങൾ ഉണ്ടാവുന്നില്ല, പാപങ്ങളോ പുണ്യങ്ങളോ ഉണ്ടാവുന്നില്ല. അത് ഭഗവാൻ ഏറ്റെടുക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ മുക്തിമാർഗം എന്ന് പറയുന്നത് എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മൾക്ക് എവിടേക്ക് പോകാനായിട്ട് സാധിക്കും? എവിടേക്ക് പോകാൻ സാധിക്കുക? ഭഗവാന്റെ നാമത്തിൽ അല്ലെ പോകാനായിട്ട് സാധിക്കും. അതാണ് അവിടെ പറയുന്നത്. യോഗസ്ഥ കുരു കർമാണി സംഘം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യാ സിദ്ധ്യോ സമോ ഭൃത്വ സമത്വം യോഗ ഉച്യതേ. അല്ലയോ അർജുന, ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ തന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ എന്താ പറയണത്? എനിക്ക് ജയിക്കണം അല്ലെങ്കിൽ തോൽക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് വിട്ടിട്ട് എന്ത് ചെയ്യുക? സമചിത്ത. എന്ത് വന്നാലും അത് ഭഗവാന് ഉള്ളതാണ്, ഭഗവാന്റെ ഇച്ഛയാണ്. എന്ത് വന്നാലും അത് ഭഗവാന്റെ ഇച്ഛയാണ്. നല്ലത് നടന്നാലും അത് നമ്മൾക്ക് നല്ലതിനാണ്. അതല്ല ഏതെങ്കിലും നമ്മൾ വിചാരിച്ച കാര്യം നടന്നില്ലെങ്കിലും അത് ഭഗവാന്റെ ഇച്ഛയാണ്. അത് നമ്മൾക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഈ സമചിത്തതയാണ് എന്തെന്ന് പറയുന്നത്? യോഗം. ഭഗവാനുമായിട്ടുള്ള ബന്ധം ആണ് നമ്മൾ യോഗം എന്ന് പറയുക. കണക്ഷൻ എന്ന് പറയില്ലേ? ആ യോഗം എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ നല്ലതും ചീത്തയില്ല അവിടെ. എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്നു. നമ്മൾ 100% ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നു എന്നുള്ള ഒരു മനോഭാവം മാത്രമാണ് അവിടെ ഉള്ളത്. സദാ അസ്വസ്ഥമായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക വഴി മനസ്സിനെ പരമോന്നതയിൽ ഏകാഗ്രീകരിക്കലാണ് യോഗം. അതാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല അല്ലെ. എന്ന് പറഞ്ഞാല് നമ്മൾക്ക് ചിലപ്പോ ഒരു കാര്യം കാണുമ്പോൾ, ഇപ്പൊ നമ്മൾ ഷുഗർ ഉള്ള ഒരാളാണെന്ന് വെച്ചോളൂ. അപ്പൊ എന്തെങ്കിലും നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു ലഡു പ്രസാദമാണ്, അപ്പൊ ഒരു റവ ലഡു ആണെന്ന് വെച്ചു കൊണ്ടുവന്ന് വെച്ചേക്കാണ്. അത് കഴിക്കാൻ ഭയങ്കര ടെംപ്റ്റേഷൻ നമ്മൾക്ക് വരികയാണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ എന്ത് വരുന്നു? നമ്മൾക്ക് ഷുഗർ ഉണ്ട്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ അപകടമാണ് തോന്നിക്കഴിഞ്ഞിട്ട് അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ സാധിച്ചാൽ, അത് കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ അത് ഇന്ദ്രിയ നിയന്ത്രണമാണ്.
എന്നാൽ ഒരു പീസെങ്കിലും നമുക്ക് കഴിക്കാം. അതുകൊണ്ട് കഴിച്ചാൽ ഒന്നും ആവില്ല എന്നുള്ളൊരു ടെംപ്റ്റേഷൻ വന്നു കഴിഞ്ഞിട്ട് നമ്മളത് കുറച്ചെടുത്ത് കഴിക്കുകയാണെങ്കിൽ അത് നമ്മൾ ഇന്ദ്രിയങ്ങളുടെ അധീനത്തിലാണ് നമ്മള്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പൊ മനസ്സിനെ ഏകാഗ്രീകരിച്ചുകൊണ്ട് ഭഗവാൻ ഇഷ്ടപ്പെട്ടത് എന്താണോ അത് ചെയ്യുന്നതാണ് യോഗം എന്ന് പറയുന്നത്. കൃഷ്ണന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ് യഥാർത്ഥ യോഗം. ഒന്നുകിൽ കൃഷ്ണന്റെ സേവകനാവുക. നമ്മളെല്ലാവരും ഭഗവാന്റെ സേവകന്മാരാണ് അല്ലേ? അല്ലെങ്കിൽ കൃഷ്ണഭക്തന്മാരുടെ സേവകനാവുക. പക്ഷെ ഇവിടെ 2 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നില് ഭഗവാന്റെ നേരിട്ടുള്ള സേവകനാവാം, അല്ലാന്നുണ്ടെങ്കിലോ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ സേവകന്മാരാവാം. അപ്പൊ നമ്മളിപ്പോ ഈ പ്രഭുപാദ എന്ന് പറയുന്നത് ഭഗവാന്റെ ശുദ്ധഭക്തനായിരുന്നു. അപ്പൊ പ്രഭുപാദ എഴുതിയ ആ പുസ്തക വിവർത്തനങ്ങളും ഭാവാർത്ഥങ്ങളും ആണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ? അപ്പൊ നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? പ്രഭുപാദയെ സേവിക്കുക, ശുദ്ധഭക്തനെ സേവിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം നിറവേറ്റാനും യോഗയുക്തനായി പ്രവർത്തിക്കാനുമുള്ള ഒരു. ഹരേ കൃഷ്ണ. അപ്പൊ എന്ത് ചെയ്യണം? എല്ലാം സ്വധർമ്മം എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ട് എല്ലാ പ്രവൃത്തികളും ചെയ്യുക. എന്ത് പ്രവൃത്തിയാണെന്നുണ്ടെങ്കിലും. അപ്പൊ നമ്മുടെ ഏത് പ്രവൃത്തി, ഇതുവരെയുള്ള നമ്മുടെ ജീവിതം മാറ്റാൻ ഒരിക്കലും ഭഗവത്ഗീത നമ്മളോട് പറയുന്നില്ല. അതേ കാര്യങ്ങൾ തന്നെ ഒരു മനോഭാവം മാറ്റുക എന്നുള്ളതാണ്. എല്ലാം എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു. കാരണം ഭഗവാൻ നമ്മളെ സൃഷ്ടിച്ചതിന് ഒരു ഉദ്ദേശം ഉണ്ട് അല്ലെ? ഇവിടെ നമ്മുടെ ജന്മത്തിന് ആ ഉദ്ദേശം ഭഗവാൻ അറിയാം. അപ്പൊ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് നമ്മൾ ജനിച്ചത് ആ ഉദ്ദേശം നിറവേറുകയാണ് ചെയ്യുന്നത്. കേൾക്കാമല്ലോ. കേൾക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കാം മാതാജി. കേൾക്കുന്നുണ്ടോ? ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. വൈബ്രേഷൻ ഉണ്ട്, അതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം കേട്ടോ. അടുത്ത ശ്ലോകം. ദൂരേണ കേവലം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണോ ഫലകേതവക. അല്ലയോ ധനഞ്ജയ, ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തി സേവനത്താൽ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണരാണ്. അപ്പൊ ഇവിടെ ധനഞ്ജയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അർജുനനാണ് യുധിഷ്ഠിരൻ യാഗം നടത്തുന്ന സമയത്ത് അതിനു വേണ്ടിയുള്ള ധനം എല്ലാം പോയി സംഭരിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് ധനഞ്ജയ എന്ന് വിളിക്കുന്നത്. അർജുനനെ വിളിക്കുന്ന പേരാണ് കേട്ടോ ധനഞ്ജയൻ എന്നുള്ളത്. ജുഗുപ്സാവഹമായ കർമ്മങ്ങളെല്ലാം ഭക്തി സേവനത്താൽ അകറ്റി നിർത്തുക. അപ്പൊ എന്താ പറയുന്നത്? അതായത് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ കർമ്മങ്ങളൊക്കെ എന്ത് ചെയ്യണം? മാറ്റിയിട്ട് ഭക്തി സേവനം കൊണ്ട് ചെയ്തിട്ട്. അപ്പൊ എന്താ നമ്മുടെ മനസ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മനസ്സ് എപ്പോഴും ആക്റ്റീവായിട്ടാണ് ഇരിക്കുന്നത്. അതിന്റെ അതായത് എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കണം എപ്പോഴും. അത് ആത്മാവിന്റെ ഒരു സ്വഭാവമാണ്, നമ്മുടെ ജീവാത്മാവിന്റെ ഒരു സ്വഭാവമാണ്. അപ്പൊ എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറയുമ്പോൾ അപ്പൊ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മൾക്ക് അത് നേടണം, ഇത് നേടണം എന്നുള്ള ഒരാഗ്രഹം കൊണ്ട് അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പോ അതിനെ മാറ്റിയിട്ട് നമ്മള് ഭഗവാന്റെ അടുത്തേക്ക് പോണെങ്കിൽ എന്ത് ചെയ്യണം? പ്രവൃത്തി നിർത്താൻ പറ്റില്ല. നമ്മൾക്ക് കൺട്രോൾ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ഒരു ബലൂൺ വീർപ്പിച്ചിട്ട് വിടുന്ന മാതിരിയാണ്. അത് പെട്ടെന്ന് അത് വീർപ്പിച്ച് നമ്മുടെ ഫോഴ്സ് ഇരിക്കണ വരയ്ക്കും അത് അങ്ങനെ നിൽക്കും. അതൊന്ന് കൈവിട്ട് എന്താ ഉണ്ടാവുന്നത്? ആ എയർ മുഴുവൻ പുറത്തേക്ക് പോകും അല്ലേ? അതുപോലെ നമ്മുടെ ആ ആഗ്രഹങ്ങളൊക്കെ തിരിച്ചു വരും ആ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അതിനെ എന്തുകൊണ്ട് മാറ്റണം? ഭക്തിയുടെ സേവനങ്ങൾ കൊണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക. എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുക. അപ്പൊ എന്തുണ്ടാവുന്നു? നമ്മൾക്ക് ഈ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ കുറേശ്ശെ കുറയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കുക. അപ്പൊ കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരെന്താണ്? കൃപണരാണ്. കാരണം എന്താ കൃപണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതായത് വിഡ്ഢികളാണ് എന്നുള്ള ഒരർത്ഥമാണ് അവിടെ വരുന്നത്. കാരണം നമ്മള് ഭൗതിക കാര്യങ്ങളിൽ മുഴുകിയിരുന്നു കഴിഞ്ഞാൽ എന്താ ആവുന്നത്? നമ്മളെന്താ വിചാരിക്കും? നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അത്രയും വലിയ വീട് വേണം, എനിക്ക് അതിനേക്കാളും വലിയ കാറ് വേണം, ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലേ? മറ്റുള്ളവർ എല്ലാവരും എന്താണ് അപ്രീഷിയേറ്റ് ചെയ്യുന്ന, അതായത് എല്ലാവരും പറയാണ് ഓ വലിയ ആളാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ജോലി വേണം എന്നൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. പക്ഷേ ഇത് നമ്മൾക്ക് മാക്സിമം നേടാവുന്ന ഒരു ലെവൽ ഉണ്ട് അല്ലെ? നമ്മൾക്ക് മാക്സിമം എത്താവുന്ന ഒരു ലെവൽ. ഒരു പക്ഷെ പ്രൈം മിനിസ്റ്റർ ആവട്ടെ, പ്രസിഡന്റ് ആവട്ടെ, ആ ലെവലൊക്കെ നമ്മൾ എത്തിയ ആളാണെന്നുണ്ടെങ്കിലും അവരെ ജനനം, മരണം, വാർദ്ധക്യ രോഗം ഇത് ബാധിക്കും. അവർക്ക് മരിച്ചു പോകണം. അതുപോലെ 5 കൊല്ലം ഒരാൾ പ്രൈം മിനിസ്റ്റർ ആയിരുന്നുണ്ടെങ്കിൽ ആ ഒരു കാലാവധി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത്? അയാൾ താഴത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് എന്താ വേണ്ടത്? ശാശ്വതമായിട്ടുള്ള ആനന്ദമാണ് വേണ്ടത്. ശാശ്വതമായിട്ട് ഒരു പദവിയാണ് വേണ്ടത്, ഒരിക്കലും നഷ്ടപ്പെടാത്തത്. അത് നമ്മൾക്ക് ഒരിക്കലും ലഭിക്കില്ല ഈ എന്താണ് ഈ ഭൗതിക കാര്യങ്ങൾ കൊണ്ട്. ഈ കർമ്മഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ്? ഒരു ജയന്റ് വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന പോലെ നമ്മൾ മേലേക്കും താഴേക്കും
വന്നുകൊണ്ടാണ് ഇരിക്കുക. അതുകൊണ്ടാണ് ഈ ഭൗതിക ആഗ്രഹങ്ങളുള്ള ആൾക്കാർ എന്ത് പറയുന്നത്, കൃപണർ എന്ന് പറയുന്നത്. തന്റെ മൂലസ്വരൂപം ഭഗവാന്റെ നിത്യദാസ്യമാണെന്ന് മനസ്സിലാക്കിയവർ കൃഷ്ണാബോധത്തോടെയുള്ള കർമ്മത്തിൽ മാത്രം ഏർപ്പെടുന്നു. അപ്പൊ എന്താണ് നമ്മളുടെ യഥാർത്ഥ സ്വരൂപം എന്താന്ന് പറയുന്നത്, സംബന്ധം എന്താണ് ഭഗവാനുമായിട്ടുള്ളത്? ഭഗവാന്റെ നിത്യദാസന്മാരാണ്. അപ്പൊ എന്താ ചെയ്യുക? ഭഗവാനെ പ്രാപിക്കാനുള്ള കർമ്മങ്ങളിലാണ് നമ്മൾ ഏർപ്പെടുക. ഭക്തി സേവനമാണ് ജീവാത്മാക്കളുടെ ശരിയായ പ്രവർത്തന പദം, അല്ലെ? ഭക്തി സേവനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് അഭിധേയ എന്ന് പറഞ്ഞത്, അല്ലെ? ഇനി കൃഷ്ണാബോധപൂർവകമായ പ്രവർത്തനത്തിന് വേണ്ടി സർവശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായും കൈവരും. ഇത് ഏറ്റവും വലിയ പദവി കിട്ടും എന്നുള്ളതല്ല. എന്താണ് ജീവിത വിജയം? യഥാർത്ഥ ജീവിത വിജയം എന്ന് പറയുന്നതാണ് ഭഗവാന്റെ നാമത്തിലെത്തി ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സേവ ചെയ്യാനുള്ള ഒരു അവസരം ലഭിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ ഒരു കൃഷ്ണപ്രേമം ലഭിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ പ്രയോജന എന്ന് പറഞ്ഞത് കേട്ടോ. ബുദ്ധിയുക്തോ ജഹാതിഹ ഉഭേ സുകൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗ കർമ്മസു കൗശലം. ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചിത്തയുമായ കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെടുന്നവരാണ് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചിത്തയുമായ കർമ്മങ്ങളിൽ നിന്ന്. അപ്പൊ നമ്മളുടെ കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു, ഒരു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ത്യാഗം ചെയ്യാണ്. നമ്മുടെ പണമോ അല്ലെങ്കിൽ നമ്മുടെ സേവനമോ എന്താണ് മറ്റുള്ളവർക്ക് വേണ്ടി സേവ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ സേവ വേണമെങ്കിൽ ചെയ്യാം, അല്ലേ? അപ്പൊ ഏത് തരത്തിലുള്ള പ്രവൃത്തിയാണെന്നുണ്ടെങ്കിലും ഏത് തരത്തിലുള്ള സേവയാണെന്നുണ്ടെങ്കിലും അത് നല്ലതും ചിത്തയായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫലം എന്ന് പറയുന്നത് നല്ലതോ ചിത്തയോ രണ്ട് തരത്തിൽ എപ്പോഴും നമ്മൾ നോക്കിക്കോളൂ. ഈ ഭൗതിക ലോകത്തിലെ എല്ലാം രണ്ട് തരത്തിലുണ്ടാവും. സുഖം വന്നാൽ അതിന്റെ പിന്നാലെ ദുഃഖം ഉണ്ടാവും, അല്ലെ? ഒരു ചൂടുകാലം വന്നു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ തണുപ്പ് കാലം ഉണ്ടാവും. നമ്മൾക്കൊരു എന്താ പറയാ, സന്തോഷം വന്നു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ എന്തെങ്കിലും സങ്കടം വരും. ഇപ്പൊ നമ്മൾ പറയാം, അല്ല പലതവണ നമ്മൾ ക്ലാസ്സുകളിൽ പറയാറുള്ളതാണ്. ഇപ്പൊ നമ്മൾക്ക് വളരെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ തന്നെ നമ്മൾ കിട്ടി ഒരു നിറയെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ഒരുപാട് കാലമായി കഴിച്ചിട്ട് ആർത്തി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ കഴിച്ചുകൊണ്ടേ ഇരുന്ന് എന്തുണ്ടാവും, കുറച്ച് സമയം കഴിയുമ്പോഴേക്കും നമ്മൾക്ക് അജീർണം ബാധിക്കും, അല്ലെ? നമ്മൾക്ക് അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോ എന്താ ഉണ്ടാവുന്നത്? നമ്മൾ വളരെ സന്തോഷിച്ച ഒരു കാര്യമാണ് അത് കണ്ടപ്പോ. അത് നമ്മൾക്ക് എന്തായിട്ടാ വരുന്നത്? ദുഃഖമായിട്ടാണ് വരുന്നത്. നമ്മൾക്കൊരു വൊമിറ്റിംഗ് സെൻസേഷനോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് വന്നു കഴിഞ്ഞാല് അത്രയ്ക്കും സാധനങ്ങൾ അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് എടുത്ത് കഴിക്കാൻ തോന്നുമോ? പിന്നെ ആദ്യം കാണുമ്പോ അയ്യോ എത്ര കാലമായി കഴിച്ചിട്ട് എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു നമ്മൾക്ക്, അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് മുക്തനാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭക്തിഭരിതമായ സേവനങ്ങളിൽ ഏർപ്പെടണം. ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യുന്ന കർമ്മങ്ങളിൽ ഒരിക്കലും നമ്മൾക്ക് ദുഃഖങ്ങളില്ല. എപ്പോഴും ശാശ്വതമായിട്ടുള്ള ആനന്ദം മാത്രമാണ് ഉണ്ടാവുന്നത്. അപ്പൊ അതിൽ നിന്ന് മുക്തനാവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഭക്തി സേവനങ്ങൾ ചെയ്യണം. അതിനാൽ യോഗത്തിനായി യത്നിക്കുക. യോഗം എന്ന് പറയുന്നത് പറഞ്ഞു, അല്ലെ? ഭഗവാന് വേണ്ടി ഉള്ള ബന്ധം സ്ഥാപിക്കാനുള്ള പ്രവൃത്തികളാണ് ഇവിടെ യോഗം എന്ന് പറയുന്നത്. അല്ലയോ അർജുന, കർമ്മകുശലതയാണ് യോഗം. അതായത് ഏത് തരത്തിലുള്ള എങ്ങനെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം, അതാണ് കർമ്മകുശലത എന്ന് പറഞ്ഞാൽ എന്താ? എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള അറിവ് എന്നുള്ളതാണ്, അതിനുള്ള സാമർഥ്യം. അപ്പൊ ഒരു പ്രവൃത്തി എങ്ങനെ ചെയ്യണം എന്നുള്ളത് അറിയുന്നതാണ് യോഗം. എങ്ങനെയാണ് പ്രവൃത്തി ചെയ്യേണ്ടത്? ഭഗവാനുമായി എങ്ങനെ ബന്ധപ്പെടാം, ഭഗവാനിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ. ആ പ്രവൃത്തികൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചിട്ട് നമ്മൾ ഫലേച്ഛയില്ലാതെ, അതിനെയാണ് നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. ഫലേച്ഛയില്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾ എന്ത് പറയുന്നു? നിഷ്കാമ കർമ്മങ്ങൾ എന്നാണ് പറയുന്നത്. സർവ്വവിധനെയും കൃഷ്ണ ഭഗവാന് സ്വയം സമർപ്പണം ചെയ്ത് ജനിമൃതികളുടെയും കർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാകണം. കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിന് ഉതകുന്ന കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കുവാൻ അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നു. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഈ ജന്യമൃതികളുടെ, അതാണ് ജനനം, മരണം, വാർദ്ധക്യം, രോഗം, അതാണ് നമ്മുടെ 4 ക്ലേശങ്ങൾ ഇവിടെ ഉള്ളത്, നമ്മൾ അനുഭവിക്കുന്നത്, അല്ലെ? അപ്പൊ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം. പിന്നെന്ത് വേണം? ആ കർമ്മങ്ങളുടെ പ്രതികരണം. അപ്പൊ അത് രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? നമ്മൾക്ക് നല്ല ഫലങ്ങളും ചീത്ത ഫലങ്ങളും ഉണ്ടാവാൻ പാടില്ല. അപ്പൊ നല്ല ഫലങ്ങളും ചീത്ത ഫലങ്ങളും ഇല്ലാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഇല്ലാതെ എല്ലാം ഭഗവാന് സമർപ്പിക്കണം. അങ്ങനത്തെ കർമ്മങ്ങളെയാണ് അകർമ്മം എന്ന് പറയുന്നത്. കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാക്കുകളാണ് കേട്ടോ. അവ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് നമ്മളുടെക്ക് ആഗ്രഹങ്ങളില്ലാതെ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് എന്ത് പറയുന്നു? അകർമ്മം. കാരണം എന്താണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾക്ക് വന്നിട്ട് പുണ്യങ്ങളോ പാപങ്ങളോ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അത് എന്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കും?
കർമ്മ പ്രതികരണങ്ങളിൽ നിന്ന് നല്ലതോ ചീത്തയോ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം അല്ലേ? അപ്പൊ ആ ചങ്ങലക്കെട്ടിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കും ആണ് പറയുന്നത്. ഇനി കർമ്മഫലങ്ങളുടെ ശുദ്ധീകരണത്തിന് ഉതകുന്ന കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കുവാനാണ് അർജുനനെ ഭഗവാൻ ഉപദേശിക്കുന്നത്. അപ്പൊ എപ്പോഴും അകർമ്മം എന്നുള്ള ലെവലിലായിരിക്കണം നമ്മുടെ കർമ്മങ്ങൾ എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. 3 തരത്തിലാണ് പറയുക. സകർമ്മം എന്ന് പറഞ്ഞാൽ ഫലേച്ഛയോടെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ്, നമുക്ക് എന്തെങ്കിലും ഫലം വേണം എന്നുള്ളത്. അകർമ്മം എന്ന് പറയുന്നത് എന്താണ്? ഏത് ഇച്ഛയും കൂടാതെ എല്ലാം ഭഗവാനാണ് ശരണം, ഭഗവാന്റെ പ്ലാനാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തി ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നതാണ് അകർമ്മം. അവിടെ പാപങ്ങളോ പുണ്യങ്ങളോ ഇല്ല. ആദ്യത്തേൽ പാപങ്ങളോ പുണ്യങ്ങളോ ഉണ്ട്. ഇനി അടുത്തത് വികർമ്മം. വികർമ്മം എന്നുള്ള കാറ്റഗറിയിൽ വരുമ്പോ അത് വന്നു കഴിഞ്ഞിട്ട് ശാസ്ത്രങ്ങൾക്ക് നിരക്കാത്ത രീതിയിൽ ഒരാളെ ഉപദ്രവിക്കുക, ടെററിസ്റ്റ് അവരൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങളാണ്. മറ്റുള്ള അത് അവർക്കും ദോഷമായിരിക്കും. ഒരു സൂയിസൈഡ് ബോംബ് വെച്ച് കഴിഞ്ഞിട്ട് ഒരാൾ വന്നിട്ട് ബോംബ് പൊട്ടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് അവിടെയുള്ള ആളുകളൊക്കെ മരിക്കുന്നതോട് കൂടിയിട്ട് അയാളും മരിക്കുന്നുണ്ട് അല്ലെ? അത്തരം പ്രവൃത്തികൾ സ്വയം ദുഃഖമാണ്, മറ്റുള്ളവർക്കും ദുഃഖമാണ്. അങ്ങനത്തെ പ്രവൃത്തികളാണ് വികർമ്മം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തിലുള്ളത് എന്തൊക്കെയാണ്? വികർമ്മം, അകർമ്മം, സകർമ്മം അല്ലെങ്കിൽ സകാമകർമ്മം എന്ന് പറയാം കേട്ടോ. അപ്പൊ സകാമകർമ്മവും നിഷ്കാമകർമ്മമാണ് സാധാരണ പറയുന്നത്. നിഷ്കാമകർമ്മം എന്ന് പറയുന്നത് നമുക്ക് ഫലേച്ഛയില്ല, നമ്മൾ ഫലേച്ഛയോട് കൂടി ചെയ്യുന്നതാണ് സകാമകർമ്മം എന്ന് പറയുന്നത്. അതിന്റെ അടുത്ത ഒരു ഡീപ്പായിട്ടുള്ള ഡിവിഷൻസ് ആണ് വികർമ്മ, അകർമ്മ, സകർമ്മ എന്ന് പറയുന്നത് കേട്ടോ. മനസ്സിലായില്ലേ? ഹരേ കൃഷ്ണ. മാതാജി കുറച്ച് സ്പീഡ് കൂടുതലാണ്. ഹരേ കൃഷ്ണ. മാതാജി പറയണേ, കർമ്മം ഒന്നുകൂടി പറയണോ? ഓക്കെ. അകർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് ഒരാഗ്രഹമില്ല, അതായത് ഭഗവാന്റെ പ്ലാനാണ് എല്ലാം അല്ലെ. നമ്മളെ എന്ത് നടക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും അത് ഭഗവാന്റെ ഇച്ഛയില്ലാണ്ട് നടക്കില്ല. അപ്പൊ എന്ത് നമ്മൾ ചെയ്യുന്നു? ഈ ഫലങ്ങളെല്ലാം ഭഗവാന് കൊടുക്കണം. അതിന്റെ റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു ജോലിക്കാരനുണ്ടെന്ന് വെച്ചോളൂ. ആ ജോലിക്കാർ വന്നു കഴിഞ്ഞിട്ട് അപ്പൊ നമ്മൾ രാവിലെ അവർ വരുമ്പോ പറയും ഇന്ന കാര്യങ്ങളാണ് കേട്ടോ ചെയ്യേണ്ടത് പറയും. അപ്പൊ അവർ ആ കാര്യങ്ങൾ ചെയ്താൽ നമ്മളൊരു ശമ്പളം കൊടുക്കും. ശമ്പളം കൊടുക്കുന്നു എന്നുള്ളത് വേറെ, ആദ്യം നമ്മൾ വിടും. അവര് അതിനോട് എന്തെങ്കിലും അതുകൊണ്ട് ഇപ്പൊ നമ്മൾ കുക്ക് ചെയ്യുന്ന ഒരാളാണെന്ന് വെച്ചോളൂ, അയാളോട് പറഞ്ഞു നല്ല കേസരി ഉണ്ടാക്കണം, ഭഗവാന് സമർപ്പിക്കാനാണ് എന്ന് പറഞ്ഞിട്ട് അവര് നമ്മൾക്ക് അത് പാകം ചെയ്ത് നമ്മൾക്ക് തരികയാണ്. അപ്പൊ ആ കേസരിക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ നെയ്യ് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ, പഞ്ചസാര ഉപയോഗിക്കുന്നുണ്ടാവും, റവ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പൊ ഇതെല്ലാം ഉപയോഗിച്ചിട്ട് അത് ഉണ്ടാക്കുമ്പോൾ അത് നന്നായി കഴിഞ്ഞാൽ എനിക്ക് ശമ്പളം കിട്ടുന്നുള്ള ഒരു തോന്നൽ അവർക്ക് ഉണ്ടാവും എന്നല്ലാണ്ട് ഈ കേസരി കഴിക്കാൻ പോകുന്നത് ആരാണ്? ഭഗവാൻ വെച്ച് കഴിഞ്ഞിട്ട് ആ വീട്ടുകാരാണ് കഴിക്കാൻ പോകുന്നത് അല്ലെ. മിക്കവാറും ചില സമയത്തൊക്കെ അവർക്ക് നമ്മൾ കൊടുത്താൽ കഴിക്കുന്നല്ലാണ്ട് അവർക്ക് അതിന്റെ മേലെ ആഗ്രഹം ഉണ്ടാവും. അത് എന്റെയാണ് എന്നുള്ള ആ ഒരു ഇത് വരില്ല. കാരണം അത് ആർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു? യജമാനു വേണ്ടിയിട്ട് ചെയ്യുകയാണ്. നമ്മളൊരു റൂം ക്ലീൻ ചെയ്യുമ്പോൾ, അടിച്ചു വാരി തുടയ്ക്കുമ്പോൾ എന്റെ വീടാണ്, ഇത് ഏറ്റവും ഭംഗിയുള്ള ലെവലാവണമെന്നുള്ള ചിന്തയേക്കാൾ കൂടുതൽ ഇത് നന്നായി കഴിഞ്ഞു കഴിഞ്ഞാലും ആ യജമാനൻ സന്തോഷിക്കും, അതുകൊണ്ട് എനിക്ക് ശമ്പളം കൂടുതൽ കിട്ടും. അങ്ങനത്തെ ഒരു ആഗ്രഹം മാത്രമാണ് അവർക്ക് വരുന്നത്. പക്ഷെ അവിടെ ക്ലീനിങ് നന്നായാലും ചീത്തയായാലും അതിന്റെ ഫലം അനുഭവിക്കുന്നത് ആരാണ്? ആ വീട്ടുകാരനാണ് അല്ലേ. അപ്പൊ നമ്മൾ വീട് ക്ലീൻ ചെയ്ത് ശരിയായില്ലെങ്കിൽ അയാളുടെ ജോലിയിൽ നിന്ന് നമ്മൾ വിടും, അത്രേ ഉള്ളൂ. പക്ഷെ അതിന്റെ ഫലം അനുഭവിക്കുന്നത് യജമാൻ. അതുപോലെ തന്നെയാണ് എല്ലാം നമ്മൾക്ക് ഭഗവാനാണ് തന്നിട്ടുള്ളത്. ഈ പ്രവൃത്തിയുടെ ഫലം മുഴുവൻ പോകുന്നത് ആർക്കായിരിക്കണം? ഭഗവാനായിരിക്കണം. നമ്മൾക്ക് അതില് ഇപ്പം ഒരു പറയാണ് ഞാൻ കേസരി ഉണ്ടാക്കി അത് മുഴുവൻ ഞാൻ കഴിക്കുകയാണെന്ന് അയാൾക്ക് പറയാൻ പറ്റുമോ? ജോലിക്കാരന് പറയാൻ പറ്റില്ല. അവിടുത്തെ യജമാനെ അയാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം, അത്രയേ ഉള്ളൂ അല്ലേ. അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാനുമായിട്ടുള്ള, നമ്മൾ ഭഗവാന്റെ സേവകന്മാരാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്തു കഴിഞ്ഞാല് അതിന് നല്ല ഫലമായാലും ചീത്ത ഫലമായാലും നമ്മൾ അനുഭവിക്കേണ്ട. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാള് ആ കമ്പനി ലോസിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും അവർക്ക് വേണമെങ്കിൽ ഒരു ലേ ഓഫ് ഉണ്ടാവും, അല്ലെങ്കിൽ ശമ്പളം കുറച്ച് കുറയാമെന്നല്ലാതെ അതിന്റെ നഷ്ടത്തിനോ ലാഭത്തിനോ അവർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? ഇല്ല അല്ലെ. അത് അനുഭവിക്കാൻ പോകുന്നത് അയാളാണ്. കടം വന്നു കഴിഞ്ഞാൽ അനുഭവിക്കുന്നത് അതിന്റെ മുതലാളിയാണ്. അതുപോലെ എല്ലാ ഫലങ്ങളും നമ്മൾ ഭഗവാന് സമർപ്പിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാം ഏറ്റെടുത്തോളും, നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരുകയും ചെയ്യും. കാരണം അയാള് നഷ്ടത്തിലാണെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്ക് ശമ്പളം കൊടുക്കണം അല്ലേ, ആ ശമ്പളം അവർക്ക് കിട്ടും അല്ലെ. അതുപോലെ ഭഗവാൻ നമ്മൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഭഗവാൻ നമ്മൾക്ക് ചെയ്തു തരും. പക്ഷെ അതിന്റെ ഫലങ്ങളൊക്കെ നമ്മൾ ആർക്ക് കൊടുക്കുക? ഭഗവാന് കൊടുക്കുക, അത്രയും വേണ്ടു. അതാണ് ആ കർമ്മം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ ദൈവസന്നിധിയിൽ എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഫലങ്ങളില്ല. അപ്പൊ നമ്മൾക്ക് പാപങ്ങളും പുണ്യങ്ങളും ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ആഗ്രഹങ്ങളില്ലാതെ ഭഗവാന് വേണ്ടി സമർപ്പിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഭഗവാൻ സന്തോഷിച്ചിട്ട് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? ഭഗവത് ധാമത്തിലേക്ക് പോകും. അപ്പൊ പിന്നെ നമ്മൾക്ക് ജനനോ മരണോ വാർദ്ധക്യോ രോഗമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ശാശ്വതമായ ആനന്ദത്തിന്റെ അവസ്ഥയിലെത്തും എന്നുള്ളതാണ്. യഥാ ദേമോഹ കലിലം ബുദ്ധിർ വ്യതിതരിഷ്യതി
തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച ബുദ്ധി വ്യാമോഹമാകുന്ന നിമിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ കേട്ടതിനെ കുറിച്ചും കേൾക്കേണ്ടതിനെ കുറിച്ചും നീ ഒരു മിനിറ്റ്, അത് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. നീ ഉദാസീനനായി നീ ഉദാസീനനായി തീരും എന്നുള്ളതാണ്. ബുദ്ധി വ്യാമോഹമാകുന്ന നിമിഡവനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ, അതായത് ഇപ്പൊ നമ്മൾക്ക് എന്താണ്, ഇതൊരു വനം മാതിരിയാണെന്നാ പറയുന്നത്, ഒരു കൊടും കാട്. ഈ ആഗ്രഹങ്ങളൊക്കെ നമ്മളുടെ ആ കാട്ടിന്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? നമ്മൾക്ക് ആ ഒരു ഭയം മാറും അല്ലേ? അപ്പൊ അതുപോലെ തന്നെ അതായത് കേട്ടതിനെ കുറിച്ച് നീ ഉദാസീനനായി തീരും എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്, ഭക്തന്മാരുടെ ജീവിത കഥകളൊക്കെ നമ്മൾ കേട്ട് കഴിയുമ്പോൾ നമ്മൾക്ക് അറിയാം നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്, ഭഗവാന്റെ അടുത്ത് എത്തേണ്ടതാണ്. അവർ അത്രയും സന്തോഷവാന്മാരാണ് എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഇന്ന് വിട്ടുപോവുകയാണ്. ഭൗതിക നമ്മൾക്ക് അതിനേക്കാളും കൂടുതൽ എന്താ വേണ്ടത്, ഇതിനേക്കാളും നല്ലൊരു കാര്യം നമ്മൾക്ക് കിട്ടുകയാണെങ്കിൽ അതിനല്ലേ നമ്മൾക്ക് ആഗ്രഹം ഉണ്ടാവേണ്ടത്. എപ്പോഴും സന്തോഷിപ്പിക്കുന്ന പറയുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ടല്ലേ ശ്രമിക്കുക. 5-ാം അധ്യായമാണ്, 5:52 കിടക്കുന്നത്. തെറ്റി കൊടുത്തിട്ടുണ്ടോ മാതാജി? അത് അവിടെ 5 തെറ്റി, ആ 2 എന്നുള്ളത് തെറ്റിയിട്ട് 5 എന്ന് കൊടുത്തിട്ടുള്ളതാണ്. 2:52 നമ്മൾ വായിക്കുന്നത്. അത് അവിടെ മേലെ തെറ്റി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. 5 എന്നുള്ളത് 2:52. അവിടെ 5 എന്ന് പകരം 2 ആക്കിക്കോളൂ. ഏതായത് ശ്ലോകം ആണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പൊ എന്താ പറയുന്നത്, അപ്പം നമ്മൾ കേൾക്കേണ്ടത്, അപ്പൊ എന്താണ്, നമ്മൾക്ക് ഭഗവാന് ചിന്ത കൂടുതൽ വന്നു കഴിഞ്ഞാല് ഈ ഭൗതിക ആഗ്രഹങ്ങൾ കുറയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശ്രുതി പ്രതിപന്നാതേ യഥാ ത്യാസ്യതി നിശ്ചല സമാധാവചല ബുദ്ധ്യ തഥാ യോഗമവാപ്സ്യസി. എപ്പോൾ നിന്റെ മനസ്സ് വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്ക് വശപ്പെടാതെ ആത്മസാക്ഷാത്കാരത്തിനായി ഉറച്ചു നിൽക്കുന്നുവോ അപ്പോൾ നീ ദിവ്യാവബോധം കൈവരിച്ചു കഴിഞ്ഞവനാകുന്നു. അപ്പൊ ഈ വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾ എന്ന് ഇവിടെ പറയുന്നത്, വേദത്തിന്റെ ആദ്യത്തെ ഭാഗത്ത് കർമ്മകാണ്ഡ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിൽ എന്താ പറയണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് നേടാം, അതായത് നമ്മൾക്ക് ബുദ്ധി വേണമെന്നുണ്ടെങ്കിൽ ഇന്ന ദേവതയെ ഉപാസിച്ചോളൂ, അല്ലാന്നുണ്ടെങ്കിൽ വിഘ്നങ്ങൾ വരാതിരിക്കാൻ ഇന്ന ദേവതയെ ഉപാസിച്ചോളൂ എന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ ആ ഭാഗം വായിക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കണത്, ആ കാര്യം ചെയ്തിട്ട്, അതുപോലെ തന്നെ ഉന്നത ഗ്രഹങ്ങളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഏത് ദേവതകളെ പ്രീതിപ്പെടുത്തണം എന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ആ പൂജകളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ കാര്യങ്ങൾ സാധിക്കാനാണ് നമ്മൾ ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ നിന്ന് പുറത്തേക്ക് പോവില്ല, ഈ ഭൗതിക ലോകത്ത് നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല നമ്മൾക്ക്. കാരണം ആ ആഗ്രഹങ്ങൾ സാധിച്ചുകൊണ്ട് നമ്മൾ അതിങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ അതാണ് പറയുന്നത്, ഈ വേദങ്ങളുടെ അലങ്കൃത വാക്യങ്ങൾക്കൊന്നും വശപ്പെടാൻ പാടില്ല. എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം, ഇതിനേക്കാളും മേലെ ഈ ദുഃഖങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്ന ഭഗവാന്റെ ആ കാലടികളായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ വേദങ്ങളുടെ ഉദ്ദേശ്യം എന്ന് പറയുന്നത്. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സ്ഥികാദീകിം പ്രഭാഷേത കിമാ സീതാവ്രജേത കിം. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധ, ഇതിലെല്ലാം 5:54 എന്നാണ് കൊടുത്തിട്ടുള്ളത് അല്ലെ. ഓക്കെ, അല്ലാട്ടോ, എല്ലാം 2 ദിവ്യാവബോധസ്ഥിതനായ വ്യക്തികളുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം, അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്, സംസാരവും ഇരിപ്പും നടപ്പും എങ്ങനെയിരിക്കും. അപ്പൊ ഇനി ചോദിക്കുകയാണ് അർജുനൻ, ഓക്കെ ശരി പറഞ്ഞു, എല്ലാം ഭഗവാനില് മനസ്സുറപ്പിച്ച് ചെയ്യണം, നമ്മൾക്ക് സ്വയമായിട്ട് ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല, അകർമ്മം എന്നുള്ള രീതിയിലാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു അല്ലേ ഭഗവാൻ. അപ്പൊ ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, എന്താണ് അങ്ങനത്തെ ഒരാളുടെ, ഒരു പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിച്ച് ജീവിക്കുന്ന ഒരാളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അങ്ങനത്തെ ഒരാളെ നമുക്ക് കണ്ടാ തിരിച്ചറിയുക എന്ന് ചോദിക്കുകയാണ്. അയാളുടെ സംസാരവും ഇരിപ്പും നടപ്പും ഒക്കെ എങ്ങനെയാ ഉണ്ടാവുക. പ്രജാഹാദീയതാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ട സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞനാണെന്ന് പറയപ്പെടുന്നു. ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുമ്പോൾ എപ്പോഴാ പറയുക, നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതായത് നമുക്ക് അത് വേണം ഇത് വേണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നും നമ്മൾക്ക് ഉണ്ടാവില്ല. നമ്മുടെ മനസ്സിൽ എന്താ ഉണ്ടാവുക, നമ്മൾക്ക് ഒരു ശരീരം തന്നിട്ടുണ്ട്, ഈ ശരീരം എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്,
ഭഗവാന്റെ സേവകൾ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തെത്ത് പോകാനായിട്ട് അല്ലേ. അപ്പൊ ആ ശരീരത്തിനെ ആരോഗ്യമായിട്ട് നിലനിർത്തണം. എന്നാലല്ലേ ഭഗവാന്റെ അത് സേവകൾ ചെയ്യാൻ പറ്റുള്ളൂ നമ്മൾക്ക്. അതിനു വേണ്ടി എന്തൊക്കെ വേണോ അത് മാത്രം നമ്മൾ സ്വീകരിക്കുക. അല്ലാതെ നമ്മൾ അതിനെ സുഖിപ്പിച്ച് ഒരു 100 പവന്റെ സ്വർണം വേണം, അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് 1,00,000 രൂപയുടെ പട്ട് സാരികൾ വേണം, അതല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. എന്താണ് ആഗ്രഹിക്കേണ്ടത്? ഇതിനെ നന്നായി നിലനിർത്തി ഭക്തി സേവനങ്ങൾ ചെയ്യണം, ഭഗവാന്റെ അടുത്തെത്താനുള്ള ആരോഗ്യം നിലനിർത്തണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് മനക്കൽപ്പിതങ്ങളായിട്ടുള്ള ഐന്ദ്രിയ ആകാംക്ഷകളെ ത്യജിക്കണം. പിന്നെയോ അപ്പം മനസ്സ് ശുദ്ധീകരിക്കണം അല്ലെ. മനസ്സ് ശുദ്ധീകരിക്കാൻ നമ്മൾക്ക് എന്താ പറഞ്ഞു തന്നത്? എന്താ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. നാമം ജപിക്കണം അല്ലെ. അപ്പൊ നാമം ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കും. ഇനി ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അത് കഴിയുമ്പോൾ എന്താവും? നമ്മുടെ ആത്മാവാണ് നമ്മുടെ ശരീരത്തിന്റെ ആവശ്യങ്ങളോടുള്ള ഇഷ്ടം കുറഞ്ഞിട്ട് എന്തുണ്ടാവുന്നു? നമ്മള് ആത്മാവാണ് നമ്മള് എന്നുള്ള ലെവലില് ഭഗവാനെ സമർപ്പിച്ച് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ അങ്ങനത്തെ ഒരാളെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് ഉദാഹരണം എന്താ പറയാന്നുണ്ടെങ്കിൽ, ഒരാളെ എങ്ങനെയാണ് തിരിച്ചറിയുക എന്ന് ചോദിച്ചു അല്ലെ. അപ്പൊ എന്താ പറയാ, ഇതിലെ ഉദാഹരണം എന്താ പറയുന്നുണ്ടെങ്കിൽ, ഒരാള് വന്നു കഴിഞ്ഞിട്ട് ഒരു ഒട്ടും വിവരമില്ലാത്ത ഒരു മണ്ടനായിട്ടുള്ള ഒരാളാണെന്ന് വെച്ചോളൂ. അയാളെ നല്ല എന്താ പറയാ സോട്ടും കൂട്ടൊക്കെ എടിപ്പിച്ച് നിർത്തി നല്ല ലെവലിൽ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ കൊടുത്ത് ഇങ്ങനെ നിർത്തിക്കാണ്. നമ്മൾ ചെന്ന് കാണുമ്പോൾ നമ്മൾക്കറിയോ അയാൾ നമുക്ക് മുമ്പ് പരിചയമില്ലാത്ത ഒരാളാണെന്ന് വെക്കൂ. അപ്പൊ അയാളെ കാണുമ്പോൾ നമ്മളുടെ ഉള്ളിൽ വരുന്ന ഇംപ്രഷൻ എന്താണ്? എന്താ ഇംപ്രഷൻ വരിക? ഹരേ കൃഷ്ണ. അയാൾ വലിയൊരാളാണെന്നാണ് നമ്മൾക്ക് തോന്നുക അല്ലെ. ഏതോ തരത്തിലിരിക്കുന്ന ഒരാളാണ് നമ്മൾക്ക് തോന്നും. പക്ഷെ അയാളോട് സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞാലോ നമ്മൾക്ക് മനസ്സിലാവില്ല. എന്തെങ്കിലും നമ്മൾ ചോദിച്ചു അതാണ്. അപ്പൊ എന്തെങ്കിലും നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ അറിയാം എന്തെന്ന്. അപ്പൊ നമ്മൾ പറയില്ലേ വായ തുറന്നാലാണ് ഗുണം അറിയുക എന്ന് പറയും. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ശരിക്കും സ്ഥിതപ്രജ്ഞനായിട്ടുള്ള ആൾക്കാരെ എങ്ങനെയാ തിരിച്ചറിയാം? അവര് വായ തുറന്നു കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുള്ളൂ. ഭഗവാന്റെ അടുത്ത് എങ്ങനെ മറ്റുള്ളവരെ എത്തിക്കണം എന്നുള്ള ലെവലിലാണ് അവർ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പൊ ഒരാളുടെ കാഷായ വസ്ത്രം കണ്ടിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ അയാളുടെ എന്താണ് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ് കണ്ടിട്ടോ ഒന്നും നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല യഥാർത്ഥത്തിൽ അയാളുടെ ഗുണം എന്താണെന്ന്. ഒരാളുടെ ഗുണം എന്താണെന്ന് അറിയണമെങ്കിൽ അയാളുടെ സംസാരം, അയാളുടെ പെരുമാറ്റം അതൊക്കെ അറിയണം അല്ലേ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതെങ്ങനെയാണ് അറിയാന്നുള്ളതിന് പറഞ്ഞതാണ് ഇവിടെ എന്ത് പറഞ്ഞത്. ആദ്യം എന്ത് പറഞ്ഞു തന്നു നമ്മൾക്ക്? എന്താണ് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവര് എപ്പോ സംസാരിക്കുമ്പോഴും ആരെ പറ്റിയിട്ടാ പറയുണ്ടാവുക? ഭഗവാനെ കുറിച്ച് സംസാരിക്കും, ഭഗവാന് വേണ്ടിയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നു. അറിയാം അല്ലേ. അയാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാല് ഏത് ഭൗതിക ചിന്തയില്ലാത്ത ആള് ഒരു ശുദ്ധ ഭക്തൻ എന്നാണ് കേട്ടോ അർത്ഥം. സുഖേഷു അനുദിഗ്ന മനഃ സുഖേഷു വിഗതസ്പൃതഃ വീതരാഗഭയക്രോധഃ സ്ഥിതധീർമുനിരുച്യതേ. ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രക്ഷുബ്ധമാവാതെയും സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന് വിമുക്തനായി മരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞ ആളെങ്ങനെയാണ്? ത്രിവിധ ക്ലേശങ്ങൾ ഇത് നിങ്ങൾക്ക് അറിയാമോ? ആധ്യാത്മിക ക്ലേശം, അതിഭൗതിക ക്ലേശം, അതിദൈവിക ക്ലേശം അറിയാമോ? ഹരേ കൃഷ്ണ. ക്ലേശങ്ങളാണ് നമ്മുടെ ഭൗതിക ലോകത്തുള്ളത് കേട്ടോ. അത് ആദ്യത്തെ ആധ്യാത്മിക ക്ലേശം. ആധ്യാത്മിക ക്ലേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ശരീരം കൊണ്ടോ നമ്മളുടെ മനസ്സുകൊണ്ടോ നമ്മൾക്കുണ്ടാവുന്ന ദുഃഖങ്ങൾ നമ്മളായിട്ട് വരുത്തിയിരിക്കുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ദുഃഖങ്ങളാണ്. നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഒരു പണിഷ്മെന്റ് കിട്ടുകയാണെങ്കിൽ അത് നമ്മളായിട്ട് വരുത്തിയിരിക്കുന്നതാണ് അല്ലെ. അപ്പൊ ഒരാളെ നമ്മൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അയാൾ നമ്മളെ തിരിച്ചു ഇതാവുകയാണെങ്കിലോ അത് നമ്മളായിട്ട് വരുത്തിയിരിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ചീത്ത പറഞ്ഞു കഴിഞ്ഞിട്ട് അയാൾ തിരിച്ച് നമ്മളെ ചീത്ത വിളിക്കുകയാണെന്ന് വെച്ചോളൂ, അത് നമ്മളായിട്ട് വരുത്തി വയ്ക്കുന്നതാണ്. അതുപോലെ നമ്മൾക്ക് ഞാൻ പോയി എനിക്ക് നല്ല പനിയുണ്ട്, ഓക്കെ, ഞാൻ പോയി എന്നിട്ട് നല്ല പച്ചവെള്ളത്തിൽ പോയി കുളിച്ച് കുറച്ച് ഐസ്ക്രീം ഒക്കെ വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ അത് വളരെ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിട്ട് വരുത്തി വെക്കുന്നതാണ് അല്ലെ. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ നമ്മളായിട്ട് വരുത്തി വെക്കുന്ന നമ്മൾക്ക് വരുന്ന ക്ലേശങ്ങൾക്കാണ് എന്തെന്ന് പറയുന്നത്? ആധ്യാത്മിക ക്ലേശങ്ങൾ. അല്ലെങ്കിൽ നമ്മൾക്ക് വളരെ ഒരു വലിയ വീട് കെട്ടണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട് കെട്ടി അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് കടം വന്നു, അത് ബാങ്ക് ജപ്തി ചെയ്യും, നമ്മുടെ എല്ലാ കാര്യങ്ങളും പോയി കഴിഞ്ഞാലോ അതെല്ലാം നമ്മൾ അനുഭവിക്കുന്നതാണ് അല്ലെ, അതിന്റെ ദുഃഖം. അപ്പൊ അങ്ങനത്തെ ദുഃഖങ്ങളാണ് ആധ്യാത്മിക ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് അതിഭൗതിക ക്ലേശങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു പ്രാണി വന്ന് നമ്മളെ കടിക്കുകയാണ്, ഉറുമ്പാവട്ടെ, കടിച്ച് നല്ല വേദനയുണ്ട്. കടന്നലാണെങ്കിലോ അത് കുറച്ചും കൂടി കഷ്ടമാണ്.
അപ്പൊ അത്തരം വേദനകളൊക്കെ നമ്മൾക്ക് വരില്ലേ? അതുപോലെ തന്നെ മറ്റുള്ളവർ നമ്മളെ പുച്ഛിക്കുന്നു, നമ്മളെ വേദനിപ്പിക്കുന്നു, അങ്ങനത്തെ. അപ്പൊ മറ്റുള്ള ആളുകളിൽ നിന്നോ മറ്റുള്ള പ്രാണികളിൽ നിന്നോ മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്നോ നമ്മൾക്ക് വരുന്ന ദുഃഖങ്ങളെയാണ് എന്ന് പറയുന്നത് അതിഭൗതിക എന്ന് പറയുന്നത് കേട്ടോ. അതിഭൗതിക ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്തതെന്ന് പറയുന്നതാണ് അതിദൈവിക ക്ലേശങ്ങൾ. അതിദൈവിക ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മളെ എല്ലാ കാര്യങ്ങളും ഈ ഭൗതിക ലോകത്ത് നിയന്ത്രിക്കുന്നത് ഭഗവാൻ ഏൽപ്പിച്ചിട്ടുള്ള കുറെ ഓഫീസേഴ്സ് ആണ്, നമ്മുടെ ദേവതമാരാണ്. അവരാണ് നമ്മളെ ശിവൻ, ഗണപതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആരാധിക്കുന്നുണ്ടല്ലോ. അവര് ഇന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ്, ബ്രഹ്മാവ് എന്നൊക്കെ പറഞ്ഞിട്ട് ആരാധിക്കുന്നവര്. അപ്പൊ അവര് മൂലമുണ്ടാകുന്ന ദുഃഖങ്ങൾ എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾക്ക് സാംക്രമിക രോഗങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കോളറ, അല്ലാന്നെങ്കിൽ ഇപ്പൊ കോവിഡ് വന്നു അല്ലെ, അങ്ങനത്തെ അസുഖങ്ങൾ, അല്ലെങ്കിൽ പ്രളയം വന്നു, അല്ലെ എത്ര പേരാ ഒരുമിച്ച് മരിച്ചു പോകുന്നത് അല്ലെ, അല്ലാന്നുണ്ടെങ്കിൽ വരൾച്ച, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേ? അതിനെയാണ് അതിദൈവിക ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ 3 ക്ലേശങ്ങൾ ഇത് എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കും. നമ്മൾക്കറിയാലോ, ഒന്നിലും നമ്മൾ മൂലമുള്ള ദുഃഖങ്ങൾ നമ്മൾക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവർ മൂലമുള്ള ദുഃഖങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രകൃതിക്ഷോഭങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. ഈ ദുഃഖങ്ങൾ എപ്പോഴും നമ്മൾ മാറി മാറി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഓരോരുത്തരും ഈ ഭൗതിക ലോകത്തുള്ളവര്. അപ്പൊ ആ ക്ലേശങ്ങളൊക്കെ നടക്കുമ്പോഴും എന്തുണ്ടാവണം? ഇത് നമ്മൾക്ക് ഇതിൽ നിന്ന് മോചനമൊന്നുമില്ല, ഇത് നമ്മൾ അനുഭവിച്ച് തന്നെ ആവണം, ഇത് ഭഗവാന്റെ ഇച്ഛയാണ്, ഭഗവാന്റെ പ്ലാൻ ആണ് എന്നുള്ള ഒരു ലെവലിൽ അതിനെ കാണാൻ പഠിച്ചിട്ട് നമ്മൾ അതിനെ സമാധാനമായിട്ട് നേരിടുക എന്നുള്ളതാണ്. അതാണ് മനസ്സ് പ്രക്ഷുബ്ധമാവാതെ എന്ന് പറയുന്നത്. ഇനി സുഖത്തിൽ അഭീതമായി സന്തോഷിക്കാതെ, അതായത് നമ്മൾക്ക് ഒരുപാട് സുഖം വരുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? ഇതൊന്നും നമ്മൾക്ക് യോഗ്യതയില്ല, നമ്മൾ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, എന്നിട്ടും ഭഗവാൻ നമ്മൾക്ക് അത്രയും സുഖം തരികയാണ്, അപ്പൊ ഭഗവാന് നന്ദി പറയുക. അപ്പൊ നമ്മൾക്ക് ഓവറായിട്ട് അഹങ്കാരം ഉണ്ടാവില്ല. അതുപോലെ തന്നെ എന്താ പറയുക, ദുഃഖങ്ങൾ വരുമ്പോഴോ അപ്പൊ ഇതിനേക്കാൾ വലിയ ദുഃഖം ഞാൻ അനുഭവിക്കേണ്ടതാണ്, ഞാൻ എത്രയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അത് വളരെ കുറച്ച് എനിക്ക് തന്നിക്കുകയാണ് എന്നുള്ളൊരു മനോഭാവം നമ്മൾക്ക് വരുത്താൻ സാധിക്കണം. അതാണ് ആസക്തി, ഭയം, ക്രോധം. അപ്പൊ ഇതിൽ നിന്നെല്ലാം മുക്തനായിട്ടുള്ള വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ഇനി യസർവത്ര നബിസ്നേഹ പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളാരാണ്? ഇവിടെ എന്ത് നല്ലതോ ചീത്തയോ ആയ ഒന്നിലും ബാധിക്കപ്പെടാതെ. അത് നമ്മൾക്കറിയത് ശാശ്വതമല്ല അല്ലെ. നമുക്ക് എന്ത് നല്ലത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾ മരിക്കുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. എന്ത് ചീത്ത നടന്നു കഴിഞ്ഞാലും അതിന്റെ അവസാനത്തിൽ ഒരു സുഖം ഉണ്ടാവാം നമ്മൾക്ക്. ആ ശരീരം, ഹരേ കൃഷ്ണ, എന്തെങ്കിലും പറയുന്നുണ്ടോ? ഹരേ കൃഷ്ണ. കുറച്ച് സ്പീഡ് കൂടുന്നു. ശരി, പതുക്കെ പറയാട്ടോ. അപ്പൊ നല്ലതോ ചീത്തയോ ആയ, അപ്പൊ നല്ലതും ചീത്തയും നടന്നു കഴിഞ്ഞാലും ഇത് നശിക്കാനുള്ളതാണ്, ഇത് ശാശ്വതമല്ല എന്നുള്ള ഒരു ബോധം നമ്മൾക്ക് ഉണ്ടാവണം. അപ്പൊ അതുകൊണ്ട് അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെ, ഒരു ചീത്ത നടന്നു കഴിഞ്ഞു കഴിഞ്ഞാലും എന്തുകൊണ്ടാണ് ഭഗവാൻ എനിക്ക് തരുന്നത്? ഇങ്ങനെ ഞാൻ എപ്പോഴും നല്ല ഒരാളല്ലേ, ഞാൻ ആർക്കും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പലപ്പോഴും നമുക്ക് തോന്നാറുള്ള ഒരു കാര്യമാണ്. അപ്പോഴും നമ്മൾ എന്താ വിചാരിക്കേണ്ടത്? അത് ഭഗവാന്റെ പ്ലാനാണ്. നമ്മൾക്ക് നല്ലതല്ലാത്ത ഒരു കാര്യം ഭഗവാൻ നമുക്ക് തരില്ല. അതുപോലെ നമ്മൾക്ക് യോഗ്യതയും ഉണ്ടാവണം. നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ നമ്മുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ച് നമ്മളത് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അത് അനുഭവിക്കാതെ തരില്ല. ധൃതരാഷ്ട്രർക്ക് ആ പുത്രശോകം ലഭിച്ചത് എന്തുകൊണ്ടാണ്? 50 ജന്മങ്ങൾക്ക് മുമ്പ് ഒരു പക്ഷിക്കൂടിലുള്ള 100 കിളി മുട്ടകളെ നശിപ്പിച്ചത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ ചെയ്ത തെറ്റുകൾ നമ്മൾ അനുഭവിക്കുക തന്നെ വേണം അല്ലെ. അപ്പൊ ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കണം? നമ്മളുടെ പൂർവ്വ കർമ്മ ഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ ഭഗവാനോട് പ്രാർത്ഥിക്കുക, വേഗം ഇതിൽ നിന്നും തരണം. ഭഗവാനെ സമർപ്പിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനെ അത് നീക്കി തരാനുള്ള കഴിവും ഭഗവാൻ തന്നെ കാണിക്കും, ആ അനുഗ്രഹം നമ്മൾക്ക് തരും. അപ്പൊ അങ്ങനെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ ഈ ഒരു ബോധം ഉള്ള ആൾക്കാരാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്, സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ഭൗതിക പരിവർത്തനങ്ങളിൽ അസ്വസ്ഥനാകാതെ നന്മത്തിന്മകളുടെ ബാധ ഏൽക്കാതെയുള്ള ഭക്തൻ കൃഷ്ണാബോധം ഉറച്ചവനാണ്. അപ്പൊ അതാണ്, ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ നല്ലത് നടന്നാലും ചീത്ത നടന്നു കഴിഞ്ഞാൽ ഒരുപോലെ കാണുന്നു. ഇനി കൃഷ്ണനിൽ മാത്രം താല്പര്യമുള്ള കൃഷ്ണാബോധത്തിൽ ഉറച്ച ഭക്തനെ ദ്വന്ദ്ങ്ങൾ ബാധിക്കുകയില്ല. അതാണ്, സുഖം വന്നാലും ദുഃഖം വന്നു കഴിഞ്ഞാലും അവർക്ക് ഒരേപോലെയാണ്. നല്ല തണുപ്പ് ഉള്ള ദിവസമാണ് നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട്, അപ്പോൾ ആ സമയത്തും അവർ ദുഃഖിക്കുന്നില്ല. ഇത് കഴിഞ്ഞാൽ തണുപ്പുള്ള സമയത്താണെങ്കിൽ ഇത് എല്ലാവർക്കും ഉള്ളതാണ്, എനിക്ക് മാത്രമുള്ളതല്ല എന്നുള്ള ലെവൽ അവർ കാണുന്നത്. ഭഗവാൻ നമ്മൾക്ക് കാലാവസ്ഥകളിൽ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ ചൂട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും ഒരു AC ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അറിയില്ല. ഇത് നമ്മൾ ഈ ഒരു കാലാവസ്ഥയുടെ മാറ്റമാണ്, അതെല്ലാവരും അനുഭവിക്കുന്നതാണ്, അത് ഞാനും നേരിടുന്നു എന്നുള്ള ലെവലിൽ.
അതായത് ശരീരത്തിന്റെ വരുന്ന അനുഭവിക്കുന്ന മാറ്റങ്ങൾ അവരെ ഓവറായിട്ട് ബാധിക്കുന്നില്ല. ഇങ്ങനത്തെ ആൾക്കാരാണ് ആരെന്ന് പറയുന്നത്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ആ വിധത്തിലുള്ള കൃഷ്ണാബോധം സമാധി എന്നറിയപ്പെടുന്ന തികഞ്ഞ അതീന്ദ്രിയാവസ്ഥയിലേക്ക് ജീവാത്മാവിനെ എത്തിക്കുന്നു. അപ്പൊ ഈ പണ്ടത്തെ മഹർഷിമാരൊക്കെ അറിയാമല്ലേ, നമ്മൾക്ക് കാട്ടിലൊക്കെ പോയി തപസ് ചെയ്തിട്ട് ചൂടുണ്ടായാലും മഴയുണ്ടായാലും ഒന്നും അവരറിയില്ല. അത്രയും ശ്രദ്ധയിലായിരിക്കും ഭഗവാനെ പതിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. അപ്പൊ ഒരു സമാധി എന്നുള്ള അവസ്ഥയിൽ ഉള്ള ഒരാളായിരിക്കും ആര്? സ്ഥിതപ്രജ്ഞൻ. യഥാ സംഹരതേ ചായം കൂർമോ ഗാനീവ സർവശക ഇന്ദ്രിയാണീന്ദ്രിയാ തസ്യ പ്രജ്ഞാപ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ എന്താണ്? ആമ ആവശ്യമുള്ള സമയത്ത് മാത്രമാണ് അതിന്റെ അവയവങ്ങളെ പുറത്തെടുക്കുക, അല്ലെ? അല്ലാന്നുണ്ടെങ്കിൽ പാറക്കല്ലുമാരുള്ള പുറന്തോട് മാത്രമാണ് നമ്മൾ കാണുള്ളൂ. അതുപോലെ ഭഗവാനു സമർപ്പിച്ച് ഭഗവാന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കണം നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇച്ഛാനുസരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവാണ് യോഗിയുടെയും ഭക്തന്റെയും ആത്മജ്ഞാനിയുടെയും ലക്ഷണം. സുഖാനുഭോഗങ്ങൾ ചുരുക്കി ആ വിധി നിഷേധങ്ങളെ അനുസരിക്കാൻ കഴിയാത്തവർക്ക് കൃഷ്ണാബോധത്തിൽ ഉറച്ചു നിൽക്കാനാവില്ല. ഉദാഹരണം ആമ. ഇനി കൃഷ്ണാബോധമുള്ളവർ ഇന്ദ്രിയങ്ങളെ ഭഗവത് സേവനത്തിന് വേണ്ടുന്ന പ്രത്യേക ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു. അതാണ് പറയുന്നത്. ഭഗവാന്റെ ആവശ്യങ്ങൾക്ക് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. മറ്റു സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യും? ഉൾവലിക്കും, ചെയ്യില്ല, അല്ല ഇൻട്രസ്റ്റ് കാണിക്കില്ല. സ്വന്തം തൃപ്തിക്കായി ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിന് പകരം അവയെ ഭഗവത് സേവനത്തിനായി അർപ്പിക്കുക എന്നതാണ് അർജുനന് ലഭിക്കുന്ന ഉപദേശം. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾക്ക് ആഗ്രഹങ്ങളില്ലാതെ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. ഇത് തന്നെയാണ് വീണ്ടും വീണ്ടും ഭഗവാൻ പറഞ്ഞു തരുന്നത് നമ്മൾക്ക്. വിഷയാവിനി വർത്തന്തെ നിരാകാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. വിഷയസുഖങ്ങളിലുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പൊ എന്താണ്? നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്, അല്ലെ? നമ്മൾക്ക് അത് വേണം ഇത് വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾക്ക് ഒരു നിയന്ത്രണം വേണം. ഇത് നമ്മൾക്ക് ആവശ്യമാണോ എന്നുള്ളൊരു ചോദ്യം വരണം. അപ്പൊ ഭക്തി സേവനങ്ങൾ നമ്മൾ ഹരേകൃഷ്ണ മന്ത്രമൊക്കെ ജപിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ കുറേശ്ശെ നമ്മൾക്ക് ഒരു ഇന്ദ്രിയ നിയന്ത്രണം വരാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ എന്താണ് നമ്മൾ ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്ന പ്രവർത്തികൾക്ക് വേണ്ടി മാത്രം നമ്മൾ ശരീരത്തിനെ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ, നമ്മൾ എപ്പോഴും മനസ്സിൽ ഒരു ഭഗവാന്റെ ചിന്ത ഉണ്ടാവുമ്പോൾ, അങ്ങനെ ഉണ്ടാവുമ്പോൾ എന്താ ഉണ്ടാവുക? ഭഗവാനോടുള്ള ഒരു ഇഷ്ടം വരും നമ്മുടെ ഉള്ളില്. ഭഗവാനോടുള്ള ഇഷ്ടം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ബാക്കി ഒന്നിനോട് നമുക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അതാണ് ഭഗവാനെ മാത്രം കാണണം, ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം കേൾക്കണം എന്നുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ എത്തും. അങ്ങനത്തെ ഒരാളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താ വേണ്ടത്? ഭൗതിക ആഗ്രഹങ്ങൾ കുറയ്ക്കണം. അതീന്ദ്രിയ അവസ്ഥയിലല്ലാതെ ഇന്ദ്രിയ സുഖാനുഭൂതിയിൽ നിന്ന് വിരമിക്കുക സാധ്യമല്ല. അതാണ് ഭഗവാനെ കുറിച്ചുള്ള ഇഷ്ടം വന്നിട്ട് ആ ഒരു ലെവൽ എത്തുമ്പോഴാണ് നമ്മൾക്ക് ഭൗതിക കാര്യങ്ങളോടുള്ള താല്പര്യം കുറയുന്നത്. കൃഷ്ണാബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെ ഉണ്ടാവില്ല. അപ്പൊ എന്താണ്? കൃഷ്ണാബോധത്തില് ഉള്ള പരമപുരുഷനായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം, ഒരു തവണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഈ ഭൗതിക ലോകത്തിലുള്ള ഏത് സൗന്ദര്യവും ഒന്നും അല്ല നമ്മൾക്ക് മനസ്സിലാവും. നമുക്ക് നല്ലൊരു സാധനം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാല് അതിന് കുറഞ്ഞ ഒരു സാധനത്തിനോട് നമുക്ക് താല്പര്യം ഉണ്ടാവില്ല, അല്ലെ? അതുപോലെ തന്നെയാണ് ഭഗവാന്റെ ആ സൗന്ദര്യം ആസ്വദിച്ചു കഴിഞ്ഞാൽ ബാക്കി ഒന്നും എല്ലാം വിരൂപതയായിട്ടാണ് നമ്മൾ തോന്നുക. നമ്മുടെ ഈ ഭൗതിക ലോകത്തിലെല്ലാം കമ്പാരിസൺ അല്ലേ? രണ്ടുപേരുണ്ടെന്നുണ്ടെങ്കിൽ ഒരാളെക്കാളും മറ്റൊരാൾക്ക് ഭംഗിയുണ്ടോന്നാണ് നമ്മൾ നോക്കുക, അല്ലെ? അങ്ങനെയല്ലേ? എന്നാൽ ഭഗവാന്റെ സൗന്ദര്യം വന്നു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും സൗന്ദര്യം ഇല്ലാത്തവരാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ അതിന്റെ അടുത്തെത്തണം, ആ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുക. ശരിക്കും കൃഷ്ണാബോധത്തിൽ ഉദിച്ചവനാകട്ടെ തുച്ഛ വിഷയങ്ങളിലുള്ള ആസക്തി തന്നെ നശിക്കും. അതാണ് ഈ ലോകത്തുള്ള എല്ലാം നമ്മൾ എന്തുമായിട്ട് ബന്ധപ്പെടുത്തുന്നതാണ്? ജനനം, മരണം, വാർദ്ധക്യം, ദുഃഖം, അല്ലെ രോഗങ്ങള്, ഇതുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. അപ്പൊ അതിനേക്കാൾ നല്ലത് എന്താണ്? നമ്മൾക്ക് എന്താ വേണ്ടത്? എപ്പോഴും സന്തോഷം വേണം, സമാധാനം വേണം. അത് ലഭിക്കുന്ന ഒരു കാര്യം നമ്മൾക്ക് ലഭിക്കുമ്പോൾ പിന്നെ മറ്റേനോട് നമുക്ക് താല്പര്യം ഉണ്ടാവൂ? കുറച്ച് ദുഃഖം ഉണ്ടാവുള്ളൂ. എന്നാലും നിങ്ങൾ അത് രണ്ട് ഓപ്ഷൻ നമുക്ക് തരികയാണ്. ഒന്നിൽ കുറച്ച് ദുഃഖമുണ്ട്, ഒന്നിൽ പരമായിട്ടുള്ള സന്തോഷം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഓപ്ഷൻ എടുക്കുക? പരമായ സന്തോഷമുള്ള ഒരു ഓപ്ഷനല്ലേ നമ്മൾ എടുക്കുക. അതാണ്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നമ്മൾ ദുഃഖമുണ്ട്, എന്നാൽ ഭഗവാന്റെ കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചാലോ ശാശ്വതമായിട്ടുള്ള ആനന്ദമുണ്ട്. അപ്പൊ അതിലല്ലേ കൂടുതൽ ആഗ്രഹം ഉണ്ടാവുക. യഥ ദോഹ്യഭി കൗന്ദേയ പുരുഷാവിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി കരന്തി പ്രസവം മനഃ.
അപ്പൊ ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തതും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു നീക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മനസ്സിനെ നിയന്ത്രിക്കുക അത്ര എളുപ്പമല്ല. പൂർണ്ണമായ കൃഷ്ണാബോധം ഉദിച്ചല്ലാതെ ഇന്ദ്രിയ മനോനിയന്ത്രണങ്ങൾ ലഭിക്കില്ല. മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാതെ ഒരാൾക്ക് ഇത്തരത്തിലുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറാനും സാധിക്കില്ല. അതാ പറയുന്നത്, ഒന്നീന്ന് നമ്മൾ മാറ്റിയിട്ട് വേറൊരു കാര്യത്തിന് അവിടെ കൊണ്ടുവന്നാൽ മാത്രമാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. പിടിച്ചു മാറ്റാൻ പറ്റില്ല. ഒന്നിനും നമുക്കതിനെ ഒഴിവാക്കാൻ സാധിക്കില്ല. അത് നമ്മുടെ മനസ്സിന് നമുക്ക് ഒരു പാത്രമാണെന്ന് വെച്ചോളൂ, അതിനെ ഒഴിക്കാൻ പറ്റില്ല. ഒന്ന് മാറ്റിയിട്ട് വേറൊന്ന് നിറയ്ക്കാനേ പറ്റുള്ളൂ. അതാണ് പറയുന്നത്. അപ്പൊ ഭൗതിക ഭോഗങ്ങൾക്ക് കൃഷ്ണാവബോധത്തിന് മുന്നിൽ അനാസ്വാദ്യങ്ങളാണ്. അത്രമേൽ ദിവ്യമായ ഒരു വിശിഷ്ട അനുഭൂതി അത്രേ കൃഷ്ണാവബോധം. അപ്പൊ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എന്താണ്? അത്രയും എന്താ പറയാ, ഭൗതിക കൃഷ്ണാവബോധത്തിന് മുമ്പിൽ, അതായത് നമ്മൾക്ക് ഭഗവാനോടുള്ള ഇച്ഛ വരുമ്പോ എന്താ തോന്നുന്നത്? ഈ കൃഷ്ണാവബോധത്തിന് മുമ്പിൽ മറ്റതെല്ലാം ആസ്വാദികരങ്ങളല്ല, ഒന്നും നന്നായിട്ടില്ല എന്ന് തോന്നും. വിശക്കുന്ന ഒരാൾക്ക് പോഷകങ്ങളായ ഭക്ഷ്യപദാർത്ഥങ്ങൾ വേണ്ടുവോളം ആസ്വദിച്ചാലുണ്ടാകുന്നത് പോലെ ഒരനുഭവമാണ്. അതായത് ഭഗവാനെ കുറിച്ചുള്ള ആഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് വിശിഷ്ട ഭോജ്യങ്ങളൊക്കെ മുമ്പിൽ നിരത്തി വെച്ച് കഴിഞ്ഞിട്ട് അത് നമ്മൾക്ക് തരുമ്പോൾ എത്ര സന്തോഷം. ഒരു സദ്യ കഴിക്കാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ട് അല്ലെ? അപ്പൊ കൃഷ്ണാബോധത്തിൽ മുഴുകിയിരുന്ന അംബരീഷ് മഹാരാജാവ് ദുർവാസാവ് മഹർഷിയെ പരാജിതനാക്കിയല്ലോ. സവൈ മനകൃഷ്ണ പാദാരവിന്ദയോർ വാജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അപ്പൊ എന്താണ്? ഇതുപോലെയാണ് അംബരീഷ് മഹാരാജാവ് എല്ലാ അവയവങ്ങൾ കൊണ്ടും എല്ലാ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ആരെയാണ് ആരാധിച്ചിരുന്നത്? ഭഗവാനെ. അപ്പൊ അതുകൊണ്ടാണ് ദുർവാസ മഹർഷിയെ തോൽപ്പിക്കാനായിട്ട് കഴിഞ്ഞത്. ശുദ്ധഭക്തനെ എപ്പോഴും ഭഗവാൻ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ്. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരക വംശേ ഹീയസേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുകയാണ് എന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. അടുത്തത് എന്താ പറയുന്നത്? എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച ആളാണ് സ്ഥിതപ്രജ്ഞൻ. നമ്മൾ പലതവണ പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇനി കൃഷ്ണാബോധം എന്ന് പറയുന്നത് എന്താണ്? യോഗത്തിന്റെ പരമകാഷ്ഠ. അതെന്താണ്? ഭഗവാനെ നമ്മൾ പ്രാപിക്കുക, ഭഗവത്ധാമത്തിൽ പോവുക എന്നുള്ളതാണ്. അപ്പോ കൃഷ്ണാബോധം ഇല്ല എന്നുണ്ടെങ്കിലോ നമ്മൾക്ക് ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? ഭഗവാന്റെ തന്നെ ശക്തിയാണ് ഈ മായ എന്ന് പറയുന്നത്. അതാണ് ദുർവാസ മഹർഷിക്ക് എന്തുണ്ടായി? ആ കഥ എല്ലാവർക്കും അറിയുന്നതാണ് അല്ലെ? അത് പറയാനുള്ള സമയമില്ല. അപ്പൊ സമയം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾക്ക് പിന്നെ ഏതെങ്കിലും സന്ദർഭത്തിൽ നമുക്ക് പറയാം. അപ്പൊ അംബരീഷ് മഹാരാജാവ് എല്ലാ അവയവങ്ങൾ കൊണ്ടും, കണ്ണുകൾ കൊണ്ട്, കൈകൾ കൊണ്ട്, കാതുകൾ കൊണ്ട്, എല്ലാ ഇന്ദ്രിയങ്ങളും ഇതിനു വേണ്ടി സമർപ്പിച്ചു ഭഗവാന്റെ. അതാണ് ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിലാണ് കൈകള്, കഥാശ്രവണത്തില് കർണങ്ങള്, ആ രൂപദർശനത്തിലെ കണ്ണുകള്. അപ്പൊ എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച ഒരാളായിരുന്നു. അപ്പൊ ആ ഗുണങ്ങളാണ് എന്താണ്? അദ്ദേഹം ശരിക്കും പറഞ്ഞ എന്താണ്? ഒരു സ്ഥിതപ്രജ്ഞനായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മതപരഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. അപ്പോൾ അത്രയും പരിശുദ്ധ ഭക്തനാക്കാനുള്ള ഒരു യോഗ്യത നേടിക്കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളും ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾക്കും എത്താനായിട്ട് സാധിക്കും. ധ്യായതോ വിഷയാൻ പുംസക സംഘസ്തേഷു വജായതേ സംഘാ സഞ്ജായതേ കാമക കാമാത് ക്രോധോ വിജായതേ. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. അപ്പൊ ഇതിൽ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ രണ്ട് ശ്ലോകം ഒരുമിച്ച് പറയാം കേട്ടോ. അപ്പൊ അതായത് ക്രോധാത് ഭവതി സമ്മോഹക സമ്മോഹാത് സ്മൃതി വിഭ്രമക സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഇതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം വന്നു നിൽക്കൂ. അപ്പൊ ആഗ്രഹം ആദ്യം ഒരു ജസ്റ്റ് എന്തെങ്കിലും വേണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. ഒരു കാറാവട്ടെ, ഒരു കാർ വേണം എന്ന് നമ്മൾക്ക് ഒരു ആഗ്രഹം തോന്നി. അത് കഴിഞ്ഞപ്പോ പിന്നെ തോന്നി, പിന്നെ നമ്മൾ വീടുകളിൽ ഓരോ തവണയും നമ്മൾക്ക് എന്തെങ്കിലും അസൗകര്യം വരുമ്പോ ഒരു കോൾ ടാക്സി വിളിച്ച് നമുക്ക് കിട്ടുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് വരുമ്പോൾ നമ്മൾക്ക് ഒരു കാർ ഉണ്ടായെങ്കിൽ അങ്ങനെ തോന്നും. അതിങ്ങനെ ഭയങ്കര ഭയങ്കര ആഗ്രഹമായിട്ട് മാറും. അതാണ് ഇവിടെ പറയുന്നത്, ധ്യായതോ വിഷയാൻ പുംസക. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടാവുന്നു? അതിനോട് ഭയങ്കര എന്തായാലും കിട്ടിയേ തീരൂ എന്നുള്ള ഒരു അവസ്ഥയിലുള്ള ഒരു ആഗ്രഹം നമ്മൾക്ക് വരും. അതാണ് കാമം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അത് സാധിക്കുന്നില്ല, പക്ഷേ നമ്മൾക്ക് അത്രയും പൈസ ഇല്ല, ഏത് തരത്തിലാണെങ്കിലും വീട്ടിലത്തെ പല കാര്യങ്ങൾ കൊണ്ടും അത് നടക്കുന്നില്ല എന്ന് വരുമ്പോൾ നമുക്ക് എന്ത് വരുന്നു? ദേഷ്യം വരികയാണ്, ക്രോധം വരികയാണ്. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടാവുന്നു? ക്രോധാത് ഭവതി സമ്മോഹക. അത് ദേഷ്യം വന്നു കഴിയുമ്പോൾ പിന്നെന്താണ്? നമ്മൾക്ക് നല്ലത് ഏതാണ് ചീത്ത ഏതാണ് തിരിച്ചറിയാത്ത ഒരവസ്ഥയിൽ നമ്മൾ എത്തുന്നു. അപ്പൊ എന്തുണ്ടാവുന്നു? നമ്മളുടെ ബുദ്ധി നശിക്കുന്നു. അതായത് സ്മൃതിഭ്രംശം, അത് ഓർമ്മയുണ്ടാവില്ല, എന്ത് ചെയ്യണമെന്നുള്ളത് പോലും നമ്മൾക്ക് അറിയാത്ത ഒരവസ്ഥയിൽ നമ്മൾ എത്തുന്നു. ബുദ്ധി നശിക്കുന്നു, തെറ്റുകളിലേക്ക് വഴുതി വീഴുന്നു. അതാണ് പറയുന്നത്. അപ്പൊ ക്രോധത്തിൽ നിന്ന് സമ്മോഹവും ഓർമ്മപ്പിഴയും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അപ്പൊ എന്താണ് ഭക്തി യുത സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഒന്നും തന്നെ ഇല്ല എന്നാണ് നമ്മൾക്ക് അംബരീഷ് മഹാരാജ് കാണിച്ചു തന്നു അല്ലെ. അപ്പൊ എന്ത് വേണം, എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുമ്പോൾ ഈ ഭൗതിക ആഗ്രഹങ്ങൾ നമ്മൾക്ക് കുറയുമ്പോൾ നമുക്ക് ദേഷ്യം ഉണ്ടാവില്ല. നമ്മുടെ ആഗ്രഹങ്ങളാണ് നമുക്ക് ദേഷ്യം ഉണ്ടാക്കുന്നത്. ആ ദേഷ്യം വരുന്നത് കൊണ്ടാണ് നമ്മൾക്ക് ബുദ്ധി ഭ്രംശം ഉണ്ടാക്കി തെറ്റുകൾ ചെയ്യുന്നത്. അപ്പൊ ഒരു ശുദ്ധഭക്തനായിട്ടുള്ള ഒരാള്, കൃഷ്ണാബോധത്തിലുള്ള ആള് എപ്പോഴും എന്താണ് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാവരെയും തൃപ്തിപ്പെടുത്താനും സമാധാനമായിട്ടിരിക്കാനുള്ള ആ ഉത്കണ്ഠയോ ഭയമോ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയാണ്. രാഗദ്വേഷവിമുക്തോ വിഷയാനിന്ദ്രിയേശ്വരൻ ആത്മവൈശ്യർവിധേ ആത്മാ പ്രസാദമതി ഗച്ഛതി. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ നമ്മൾക്ക് ഏതിനോട് പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ ഉണ്ടാവരുത്, അപ്പോൾ ദേഷ്യം ഉണ്ടാവരുത്. അതായത് ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യേണ്ടതാണ് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുമ്പോൾ സങ്കടത്തോടു കൂടി ചെയ്യരുത്. ഇത് നമ്മുടെ ഡ്യൂട്ടി ആണെന്ന് വിചാരിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ചെയ്യേണ്ടി വരും അല്ലെ. ആ കാര്യങ്ങൾ സന്തോഷമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണാബോധം തികഞ്ഞ ആൾ, അപ്പൊ അതായത് കൃഷ്ണാബോധം ഉള്ള ആൾക്കാർക്ക്, പുറത്തുള്ള ആൾക്കാർക്ക് ഒരു വ്യത്യാസവും ഇല്ല. എല്ലാ കർമ്മങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെ, എല്ലാം ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ, നമ്മളുടെ താല്പര്യം എന്തായിരിക്കണം? ഒരു ഭക്തന്റെ താല്പര്യം ഭഗവാനെ, കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക. അപ്പൊ അതുകൊണ്ട് ബാക്കി എല്ലാ ആഗ്രഹങ്ങളും നിന്നും അയാൾ മുക്തനാവും. ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് ഉണ്ടാവുക. തന്റെ പ്രവൃത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്ക് മേൽ നിയന്ത്രണമുണ്ട്. ഭക്തന് കൈവരുന്ന അഹൈതുകമായ ആ ഭഗവത് പ്രസാദമാണ് കൃഷ്ണാവബോധം. അപ്പൊ ഒരു ഭക്തന് മാത്രമാണ് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവുള്ളൂ. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുക എന്നുള്ള ഇതുണ്ടാവുക. അപ്പൊ ആ ഒരു ലെവലിലേക്ക് എത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. പ്രസാദേ സർവ ദുഃഖാനം ഹാനിരസ്യോപജായതേ പ്രസന്ന ചേതസോ ഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠതേ. കൃഷ്ണാബോധത്തിന്റെ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകുന്നില്ല. സംതൃപ്തമായ അവബോധത്തിൽ അയാൾ താമസം വിനാ സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞോളെ, ആധ്യാത്മിക ദുഃഖങ്ങൾ ഉണ്ടാവില്ല, അതിഭൗതിക ദുഃഖങ്ങൾ ഉണ്ടാവില്ല, പിന്നെന്താണ്, പിന്നെ ഏത് ദുഃഖങ്ങളാണ് പറഞ്ഞത്? അതിദൈവിക ക്ലേശങ്ങളും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ കൃഷ്ണാബോധത്തിൽ തൃപ്തനായ ആൾക്ക് ഈ 3 ദുഃഖങ്ങളും ഉണ്ടാവില്ല. കാരണം ഏതിലും അയാൾ ദുഃഖിക്കുന്നില്ല എന്നുള്ളതുമാണ്. അതായത് ഒരിക്കലും നമ്മൾ ദുഃഖം വരില്ല എന്നല്ല, ഭഗവാൻ അനുഗ്രഹം കൊണ്ട് നമ്മളെ അതിൽ നിന്ന് ഭഗവാൻ മേലേക്ക് കൊണ്ടുവന്നിട്ട് പരമ സന്തുഷ്ടനായ ഒരാളായിട്ട് മാറ്റും. അതായത് ദുഃഖം വന്നു കഴിഞ്ഞാലും എന്താണ് നമ്മൾ വിചാരിക്കുന്നത്? അത് ആ ഇതില് ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള ഒരു ഇതാണ്, നമ്മുടെ ഏതോ കർമ്മഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ അതിനെ കാണാനായിട്ട് സാധിക്കും. നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാഭാവയത ശാന്തി അശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി കൃഷ്ണാബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അതാണ്. എന്നാൽ കൃഷ്ണാബോധം ഇല്ലാത്ത ആൾക്കാർക്കോ എപ്പോഴും ഭയം, ഉത്കണ്ഠയാണ്. എന്താണ്? നമ്മൾക്ക് ഒരു കാര്യം ലഭിച്ചാൽ അത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം. എന്തെങ്കിലും ലഭിച്ചില്ലെങ്കിൽ അത് ലഭിക്കില്ലേ, അതിനു വേണ്ടിയുള്ള ഉത്കണ്ഠ. അപ്പൊ ഏത് തരത്തിലും ഉത്കണ്ഠയും ഭയമാണ് അങ്ങനത്തെ അല്ലാത്ത ആൾക്കാർക്ക് ഉണ്ടാവുന്നത്. അപ്പൊ ഒരിക്കലും ശാന്തി ഉണ്ടാവില്ല. അതുപോലെ എന്താണ്, യജ്ഞാദികളുടെ സദ്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണൻ തന്നെയാണ്. അപ്പൊ നമ്മൾക്ക് എന്ത് ബോധം വരണം? നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അതിന്റെ യഥാർത്ഥ ഉടമമാരാണ് നമ്മൾ, സേവകന്മാരാണ് അല്ലെ, യജമാനു വേണ്ടി ചെയ്യാണ്, ഭഗവാനാണ്. അപ്പൊ ഭഗവാനാണ് നമ്മുടെ, ആ ഭഗവാൻ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും ഇഷ്ടത്തിന് നമ്മൾക്ക് തരികയാണ് ചെയ്യുന്നത്. ഒരു രാജാവിന്റെ, ഒരു സേവകന് രാജാവിന്റെ അതേ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കും അല്ലെ. അതുപോലെയാണ് ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിച്ച ആൾക്കാർക്ക് ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും ആസ്വദിക്കാനായിട്ട് സാധിക്കും. അത്രയും ലെവലിലാണ് അവരുണ്ടാവുക, ഭൗതിക കാര്യങ്ങൾ പോലും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്ത് ആരാണ്? ഭഗവാനാണ്. ഇന്ദ്രിയാണാം ഹി ചരതം യന്മനോന്യു വിധീയതേ തദസ്യാഹരതം പ്രജ്ഞം വായുർനാവം വിവാംബസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനസ്സിന്റെ ബുദ്ധിയെ അത് വലിച്ചിഴയ്ക്കുന്നു. ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, ഒരു വെള്ളത്തില് ഒരു തോണി പോകുമ്പോ, വഞ്ചി പോകുമ്പോ ഒരു കൊടുങ്കാറ്റ് വന്നു കഴിഞ്ഞാൽ ഒലയും അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഏതെങ്കിലും ഒന്ന് മതി നമ്മളെ ഒരു ഇന്ദ്രിയത്തിൽ നമുക്ക് ആകർഷണം വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ തെറ്റുകൾ ചെയ്യാനുള്ള സാധ്യതയുണ്ട് അല്ലെ. അതുകൊണ്ട് എന്ത് വേണം? എല്ലാ ഇന്ദ്രിയങ്ങളും എന്ത് ചെയ്യണം? കൃഷ്ണാബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതാണ് സംയമനത്തിലുള്ള ശരിയായ മാർഗം. അതാണ് അംബരീഷ് മഹാരാജാവ് അല്ലെ. തസ്മാദസ്യ മഹാഭാഗോ നിഗ്രഹീതാനി സർവശക ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ ഇന്ദ്രിയങ്ങളെ അവരുടെ നിന്ന് പിന്മാറ്റണം.
അതായത് ഒരു ആമ പറഞ്ഞല്ലോ, ആമയെ പോലെ കഴിവുള്ള ഒരാളാണ് ആര്? സ്ഥിതപ്രജ്ഞൻ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരാളാണ്. അപ്പൊ അവരെന്താ ചെയ്യുന്നുണ്ടാവും? എങ്ങനെയാണ് അവർ നിയന്ത്രിക്കുന്നത്? എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി നിയോഗിച്ചുകൊണ്ട്. അപ്പൊ അങ്ങനെയാണ് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുക. ഒരു 3 ശ്ലോകമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതും കൂടി ഇതായിട്ട് കുറച്ച് ലേറ്റ് ആയി. ഞാൻ നിശാ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയതി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേഹേ. സർവ്വജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു മുനി ആത്മസംയമനം പാലിച്ച ആളെ എപ്പോഴും എന്താണ്? അതിരാവിലെ എഴുന്നേൽക്കും, ബ്രഹ്മമുഹൂർത്തത്തില്. ആ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഭക്തി സേവനങ്ങൾ ചെയ്യുന്നു, ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുന്നു. അപ്പൊ ആ സമയത്ത് മറ്റുള്ളവരൊക്കെ എന്താ ചെയ്യുന്നുണ്ടാവുക? നന്നായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലെ? അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താണ്? എല്ലാവരും രാത്രിയാണ് ഉണർന്നിരിക്കുന്നത്. അത് ശരിക്കും തമോ ഗുണത്തിന്റെ സമയമാണ്. ആ സമയത്ത് മറ്റുള്ളവർ ഉറങ്ങുന്നു. അതാണ് ഇവിടെ പറയുന്നത്. സർവ്വ ജീവജാലങ്ങൾക്ക് രാത്രിയായിരിക്കുമ്പോൾ ഒരു യോഗി ഉണർന്നിരിക്കുന്നു. എല്ലാവരും ഉണർന്നിരിക്കുമ്പോഴോ മുനിക്ക് നിശാകാലമാണ്. ബുദ്ധിമാന്മാർ 2 വിധമുണ്ട്. വിഷയ സുഖപൂർത്തിക്ക് വേണ്ടിയുള്ള ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവരും അന്തർമുഖരായി ആത്മസാക്ഷാത്കാരത്തിന് പരിശീലിക്കുന്നവരും. അന്തർദൃഷ്ടിയായ ഋഷി ഭൗതിക കർമ്മികളുടെ ഈ രാവിൽ ഉണർന്നു തന്നെ ഇരിക്കുന്നു. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. അതാണ്. അപ്പൊ മറ്റുള്ളവർക്ക് വിഷയപൂർത്തിയാണ് വേണ്ടത്. ആ വിഷയപൂർത്തിയുടെ കാര്യത്തിൽ ആർക്ക് ഈ ഭഗവത് ഭക്തന് ആഗ്രഹം ഉണ്ടോ? ഇല്ല. അതിലവർ വിരക്തിയാണുള്ളത്. അതാണ് ഉറക്കം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി എന്താണ്? മറ്റുള്ളവരോ അന്തർമുഖരായിട്ട് അതാണ് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശീലിക്കുന്നവർക്ക് എന്ന് പറയുന്നത്. മറ്റുള്ളവരോ വിഷയ സുഖപൂർത്തിക്ക് വേണ്ടി ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധി ഉപയോഗിക്കുന്ന ആൾക്കാർ എന്താണ്? എപ്പോഴും അതിൽ തന്നെയാണ് മുഴുകിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? അതാണ് രാവിൽ ഉണർന്നു തന്നെ ഇരിക്കുന്നു. അവരാണ് രാത്രിയിൽ ഉണർന്നിരിക്കുക. തമോ ഗുണം ആണ് അവരെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു ദിവസത്തിന്റെ 3 ഗുണങ്ങളാണ്. രാവിലെ സത്വഗുണം, 7 മണി 7:30 ശേഷം രജോ ഗുണം, വൈകുന്നേരം ആ സൂര്യാസ്തമനത്തിന് ശേഷം തമോ ഗുണമാണ്. അപ്പൊ തമോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഭൗതികമായിരിക്കും എന്നാണ് പറയുന്നത്. അഭൂര്യമാണാമജല പ്രതിഷ്ഠം സമുദ്രമാഭാ പ്രവിശന്തി യദ്വത് തദ്വത് കാമായ പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉക്ഷോഭമില്ലാതെ സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളെ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഒരു സമുദ്രം, ആ സമുദ്രത്തിന്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഇതുണ്ടാവും. എപ്പോഴും നമ്മൾ തിരമാലകൾ കാണുന്നുണ്ടെങ്കിലും പൊതുവെ ശാന്തമാണ് അല്ലെ കടൽ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഉള്ളിൽ എത്രത്തോളം തിരകളുണ്ട് അതൊന്നും നമ്മൾക്ക് അറിയില്ല. അപ്പൊ അതുപോലെയായിരിക്കണം ഒരു സ്ഥിതപ്രജ്ഞൻ. ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങൾ എന്തൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് അതിന് മേലെ നിയന്ത്രണം ഉണ്ട്. ഇത് നമ്മൾക്ക് വേണ്ടതല്ല, ഇത് ഭഗവാന് ഇഷ്ടത്തിനുള്ളതല്ല എന്നുള്ള ഒരു ബോധം അവരുടെ ഉള്ളിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അവർക്ക് ശാന്തി ഉണ്ടാവും. അതാണ് ഇവിടെ പറയുന്നത്. എപ്പോഴും അവരെന്താണ്? ഒരു സമുദ്രം മാതിരിയാണ്. ആ സമുദ്രത്തിന് മേലെ ഒന്നും ബാധിക്കില്ല. എത്രയോ നദികൾ വന്ന് അതിന്റെ ഉള്ളിൽ വന്ന് ചേർന്ന് കഴിഞ്ഞാലും ആ സമുദ്രത്തിൽ വെള്ളം കയറുന്നു നമുക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. അതുപോലെ സ്ഥിരമാണ് ഇവരുടെ മനസ്സ് എന്നാണ് പറയുന്നത്. കൃഷ്ണബോധം ഉറച്ചവന് ആവശ്യങ്ങളില്ല. സമുദ്രത്തെ പോലെയാണ് അയാൾ സദാ പരിപൂർണൻ. വിഹായ കാമാന്യ സർവാൻ പുവാം ശരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാരക ശാന്തിമതി ഗച്ഛതി. എല്ലാ വിഷയ അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമ അവകാശബോധവും മിഥ്യാഹങ്കാരബോധവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ യഥാർത്ഥത്തിൽ ശാന്തി ലഭിക്കാൻ കഴിയുള്ളൂ. അപ്പൊ എന്താ വേണ്ടത്? എല്ലാ ഭൗതിക അഭിലാഷങ്ങളിൽ നിന്ന് മോചനം ഉണ്ടാവണം. പിന്നെന്ത് വേണം? ഏതിനും ഞാൻ ഭഗവാന്റെ സേവകൻ മാത്രമാണ്, ഇവിടെ ഞാൻ ഒന്നും കൊണ്ടുവരുന്നില്ല, എല്ലാം ഭഗവാൻ തന്നതാണ്, അവിടെ എല്ലാം ഭഗവാന്റെയാണ് എന്നുള്ള ഒരു ബോധം, ഉടമാവസ്ഥ ബോധം ഇല്ലാണ്ട് പ്രവർത്തിക്കുക. അപ്പൊ നമ്മൾക്ക് അഹങ്കാരം ഉണ്ടാവില്ല. നമ്മുടേതായിട്ട് ഒന്നുമില്ലല്ലോ. നമ്മുടെ എന്തെങ്കിലും ഉണ്ടാവണം, ബുദ്ധി ഉണ്ടാവണം. അപ്പൊ ഞാൻ ബുദ്ധിമാനാണെന്ന ബോധം വരും. എനിക്ക് സൗന്ദര്യം ഉണ്ടാവണം, അപ്പൊ ഞാൻ സൗന്ദര്യമുള്ളവനാണെന്നുള്ളൊരു ബോധം വരും അല്ലെ? ഇതൊന്നും ഇല്ല, എല്ലാം ഭഗവാൻ തന്നതാണെന്ന് വിചാരിച്ചാൽ എനിക്ക് അഹങ്കാരമില്ല അല്ലെ? ഞാൻ എന്നുള്ള ഭാവമില്ല. അങ്ങനെയുള്ള ഒരാൾക്കാണ് ശാന്തി ലഭിക്കൂ എന്നാണ് പറയുന്നത്. കൃഷ്ണബോധവൻ ആകണമെന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെ. അപ്പൊ നമ്മൾക്ക് ആഗ്രഹം ഉണ്ടാവാം. എന്ത് വേണം? ഞാനൊരു ശുദ്ധ ഭക്തനാവണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവാം. തന്റെ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന നിലയ്ക്കാണെന്ന് അറിഞ്ഞ് ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമാവകാശം കരുതാതെയും ജീവിക്കലാണ് കൃഷ്ണാബോധത്തിന്റെ പരമകാഷ്ഠ. ഇത് ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് വരും കേട്ടോ നിങ്ങൾക്ക്. കൃഷ്ണാബോധത്തിന്റെ പരമകാഷ്ഠ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാൻ നിത്യദാസനാണ്. നമ്മൾക്ക് ഏത് ഉടമസ്ഥാവകാശവും ഇല്ല.
ലോകത്തിലെ എല്ലാ വസ്തുവും ഭഗവാന്റെയാണ് എന്നുള്ള ആ ബോധം. ഏഷാം ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഖ്യതി തിസ്യാസ്യാമന്തകാലേബി ബ്രഹ്മനിർവാണം മൃച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന്റെ വിഭ്രാന്തി ഒഴിയുന്നുവോ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത്ധാമത്തിലെത്തും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഏത് അവസ്ഥയിലെത്തിയാണ് വിഭ്രാന്തി, അതായത് ഏതിനോട് ആഗ്രഹമില്ലാണ്ട് സമാധാനമായിട്ടുള്ള അവസ്ഥ, ഭയം ഉത്കണ്ഠയില്ലാത്ത അവസ്ഥയാണ് വിഭ്രാന്തി ഒഴിയുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ആ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? നമ്മള് ആത്മീയലോകത്തെത്തുന്ന ഒരവസ്ഥയാണ്. പിന്നെ നമ്മൾക്ക് എന്താണ്, ഏത് പ്രവൃത്തിയിലും നമ്മൾക്ക് ആഗ്രഹങ്ങളില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് പാപങ്ങളില്ല, പുണ്യങ്ങളില്ല. അപ്പൊ ഇവിടെ നിലയുറപ്പിച്ച മരണവേളയിലും, അപ്പൊ മരണവേളയിലും എന്താ ഉണ്ടാവുക? ഭഗവാന്റെ സ്മരണ മാത്രമാണ് അവർക്ക് ഉണ്ടാവുക. അപ്പൊ ആ ഒരു സ്മരണ കൊണ്ട് അവരെവിടെ എത്തും? ഭഗവത്ധാമത്തിലെത്തും. ഇതാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. കൃഷ്ണാബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടു എന്ന് വരാം. ഉദാഹരണം കട്ടുങ്ക മഹാരാജാവ്. ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ ഈ 2ാം അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു അല്ലെ, ഇത് ഭഗവത്ഗീതയുടെ ഉള്ളടക്കമാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും. അപ്പൊ പക്ഷെ എന്തായാലും അൾട്ടിമേറ്റ് ആയിട്ട് നമുക്ക് എന്താ പറഞ്ഞു വരുന്നത്? ഭക്തിയോഗമാണ് വേണ്ടത്, ഭക്തിയുത സേവനങ്ങളാണ് വേണ്ടത്. ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം, ആ സേവകനാണ് നമ്മൾ, ഭഗവാന്റെ അംശമാണ് എന്നുള്ള ബോധം ഉണ്ടാവണം. ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം, കൃഷ്ണപ്രേമം സമ്പാദിക്കണം. ഇതാണ് നമ്മളെ പഠിപ്പിക്കുന്നത് ഈ അധ്യായം. അപ്പോ അതിന് ഉദാഹരണമാണ് കട്ടുങ്ക മഹാരാജാവ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കട്ടുങ്ക മഹാരാജാവ് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് കേട്ടോ. ആ സ്റ്റോറി നിങ്ങൾക്ക് അറിയാമോ? എല്ലാവർക്കും അറിയാമോ? സ്റ്റോറി അറിയാമോ? അറിയില്ല. ഞാൻ വീഡിയോ ഓൺ ചെയ്തിരുന്നില്ല അല്ലെ, നിങ്ങൾ പറഞ്ഞില്ല, ഞാനും ശ്രദ്ധിച്ചില്ല. ഹരേ കൃഷ്ണ. ഓക്കെ. കട്ടുങ്ക മഹാരാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വളരെ ഒരു ഭക്തനായിട്ടുള്ള ഒരാളായിരുന്നു. വളരെ എല്ലാ കാര്യത്തിലും നിപുണനാണ്. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ ഈവൻ നമ്മള് എവിടത്തെയാണ്, ദേവലോകത്തിലുള്ള ആൾക്കാർ പോലും വന്നു കഴിഞ്ഞിട്ട് അവര് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുമായിരുന്നു അത്രേ, യുദ്ധം ചെയ്തു കൊടുക്കണമെന്ന്. അത്രയും മഹാനായിട്ടുള്ള ഒരാളാണ്. അപ്പൊ വയ്യാടെ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള യുദ്ധം ചെയ്യലും, അങ്ങനെ ജീവിതം അവസാനിച്ച് മടുത്തു. രാജാവിന് കുറച്ച് റെസ്റ്റ് വേണമെന്ന് തോന്നുന്ന ഒരു അവസ്ഥയിൽ എത്തുകയാണ്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് ചോദിക്കുകയാണ്, പറയാണ്, എനിക്ക് കുറച്ചു നേരം ഉറങ്ങണം. ബ്രഹ്മാവിനോട് പറയണം, എനിക്ക് കുറച്ചു നേരം ഉറങ്ങണം, റെസ്റ്റ് വേണം, അപ്പം അതിനുള്ള ഒരു അനുഗ്രഹം വേണം എന്ന് പറയും. അത് എന്തായാലും നിങ്ങൾക്ക് കിട്ടും എന്ന് പറയും. അപ്പൊ കട്ടുങ്കരം മഹാരാജാവിന് പക്ഷെ ഒരു നിമിഷം തോന്നുന്നുണ്ട്, നമ്മൾ എപ്പോഴും ജീവിതമുണ്ടെന്ന് അറിയില്ലല്ലോ, അപ്പൊ ഒന്ന് ചോദിച്ചു നോക്കാം. എന്നിട്ട് പോയി ചോദിക്കുകയാണ്, എനിക്ക് ജീവിതം എത്ര കാലം ഉണ്ട് ചോദിക്കും കട്ടുങ്ക മഹാരാജ. അപ്പൊ ചോദിക്കുമ്പോ ബ്രഹ്മാവ് പറയും, ഇനി 1 നിമിഷമാണ് നിങ്ങളുടെ ആയുസ്സുള്ളൂ, ഒരേ ഒരു നിമിഷമാണ് നിങ്ങളുടെ ആയുസ്. അപ്പൊ വേഗം എന്ത് ചെയ്യുന്നു? വേഗം ഭൗതിക ലോകത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നുകൊണ്ട് പൂർണ്ണമായും ആ ഒരു നിമിഷം എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉള്ളിൽ വലിച്ചുകൊണ്ട് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുന്നു ഭഗവാനെ സമർപ്പിച്ചിട്ട്. ആ ഒരൊറ്റ നിമിഷത്തില് ഭഗവാൻ മോക്ഷം കൊടുക്കുകയാണ് കട്ടുങ്ക രാജാവിന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 1 നിമിഷത്തെ ഭക്തി സേവനം, അതാണ് നിമിഷം കൊണ്ട് പോലും ഭഗവാൻ പ്രസാദിക്കും എന്ന് പറയുന്നത്. അതാണ്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ കുറച്ച് ലേറ്റ് ആയിട്ടോ. ഞാൻ നാളെ നേരത്തെ നമ്മള് ഒരു ക്വസ്റ്റ്യൻ ആൻസർ ഇതിന്റെ അവസാനിപ്പിച്ചിട്ട് നമുക്ക് 3ാമത്തെ അധ്യായം തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. वैष्णवेभ्यो नमो नमः। आनंद कोटि वैष्णव वृंद की जय, प्रभुपाद की जय, गुरु महाराज की जय, और प्रेमानंद हरे हरि बोल। हरे कृष्णा। हरे कृष्णा माताजी। माताजी हरे कृष्णा। हरे कृष्ण हरे कृष्ण हरे कृष्ण माताजी। ഞാൻ ക്ലാസ്സിൽ കേറിട്ടോ. രാം രാം ഹരേ ഹരേ. हरे कृष्णा। ഞാൻ കേറി 40 ആയി.